എന്റെ പരിപൂർണതയിൽ എത്തിച്ചേരുവാനും പ്രാർത്ഥനാ നിരതനായി പരിശീലനം പൂർത്തിയാക്കിയ ഡീക്കൻ ജോർജ് നരിവേലിൽ താമരശ്ശേരി രൂപതയുടെ അഭിവന്ദ്യം എത്താൻ മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ പിതാവിൻ്റെ കൈവപ്പ് ശുശ്രൂഷ വഴി പൗരോഹിത്യത്തിലേക്ക് ഉയർത്തപ്പെടുന്ന തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. അനുഗ്രഹീതമായ ഈ സ്വർഗീയ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാനായി നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. താമരശ്ശേരി രൂപത തോട്ടുമുഖം ഇടവക നരിവേലിൽ ജോർജി ആൻസി ദമ്പതികളുടെ മകനായി 1995 മാർച്ച് 10 തീയതി ജനിച്ച ഡീക്കൻ ജോർജ് ആനക്യാമ്പോയിൽ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നിന്നും ചുണ്ടത്തുംപോയിൽ ഗവൺമെൻറ് യു പി സ്കൂളിൽ നിന്നുമായി പ്രാഥമിക വിദ്യാഭ്യാസവും എറണാകുളം വെണ്ണല സെൻ്റ് അഗസ്റ്റിൻ ഹൈസ്കൂളിൽ നിന്ന് ഹൈസ്കൂൾ വിദ്യാഭ്യാസവും പൂർത്തിയാക്കി. 2010 ജൂൺ 12 തീയതി താമരശ്ശേരി രൂപതയ്ക്ക് വേണ്ടി സെൻ്റ് അൽഫോൻസ മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനം ആരംഭിച്ച ബ്രദർ ജിതിൻ ദേവഗിരി സെൻറ് ജോസഫ്സ് കോളേജിൽ നിന്നും ആംഗലേയ ഭാഷയിൽ സാഹിത്യത്തിലും ബിരുദം നേടി. തുടർന്ന് കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയിൽ നിന്ന് തത്വശാസ്ത്ര പഠനവും കോട്ടയം വടുവാതോ സെൻറ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിൽ നിന്ന് ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കി. നിത്യപുരോഹിതനായ ഈശോയുടെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്നതിനായി പ്രാർത്ഥന നിരതനായി ഇന്ന് നമ്മോടൊപ്പം ഡീക്കൻ ജോർജ് ആയിരിക്കുന്നു. ജോശുവയുടെ പുസ്തകത്തിൽ പുരോഹിതനെ പറ്റിയുള്ള സൂചന ഇങ്ങനെയാണ്: നദി മുറിക്കുമ്പോൾ അയാൾ ആദ്യം ഇറങ്ങണം, കയറുമ്പോഴാകട്ടെ ഏറ്റവും ഒടുവിലും. അപകടങ്ങളിലേക്കും പോരാട്ടങ്ങളിലേക്കും ആദ്യം ഇറങ്ങാൻ ധൈര്യം കാട്ടുകയും ഒടുവിലെത്തിയ ആളും രക്ഷപ്പെടുവോളം അലകളിൽ നിൽക്കുവാനുള്ള സ്ഥൈര്യം അവശേഷിപ്പിക്കുകയും ചെയ്യുന്ന പുരോഹിതൻ. കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കുന്ന, ക്രിസ്തു കൊളുത്തി വെച്ച ദീപത്തിൻ്റെ വാഹകരാകുന്ന വിശുദ്ധമായ പൗരോഹിത്യ ജീവിതങ്ങൾ എന്നും പ്രസക്തമാണ്. നിത്യപുരോഹിതനായ ക്രിസ്തു കാൽവരിയിൽ അർപ്പിച്ച പരമയാഗത്തിലൂടെ പുതിയ നിയമത്തിലെ പൗരോഹിത്യം പൂർണ്ണവും രക്ഷാകരവുമായി മാറി. അതൊരു വിളിയും തിരഞ്ഞെടുപ്പുമാണ്. അഹ്റോനെ പോലെ ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെടാത്ത ആരും സ്വമേധയാ ഈ പദവി ഏറ്റെടുക്കുന്നില്ല. ഡീക്കൻ ജോർജ് ശുശ്രൂഷ പൗരോഹിത്യത്തിൻ്റെ മഹോന്നത പദവിയിലേക്ക് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നതിൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈ ധന്യമുഹൂർത്തത്തിൽ ഇദ്ദേഹത്തിൻ്റെ പ്രിയ മാതാപിതാക്കളെയും വന്യ ഗുരുഭൂതരെയും നമുക്ക് നന്ദിയോടെ ഓർമ്മിക്കാം. പരിപാവനമായ ഈ തിരുക്കർമ്മങ്ങളിൽ ധാരാളം ദൈവാനുഗ്രഹം ഉണ്ടാകുവാനായി പ്രാർത്ഥിച്ചുകൊണ്ട് ഭക്തിയാദരങ്ങളോടെ നമുക്കിതിൽ പങ്കുചേരാം. പട്ടം നൽകൽ ശുശ്രൂഷയുടെ പ്രാരംഭമായ പ്രദക്ഷിണം ആരംഭിക്കുകയാണ്. കുർബാനപ്പട്ടം സ്വീകരിക്കുവാനുള്ള പുരോഹിതാർത്ഥിയെ ദൈവജനം ഒന്നു ചേർന്ന് കർത്താവിൻ്റെ പരിശുദ്ധ ഭവനത്തിലേക്ക് സ്വീകരിച്ച് ആനയിക്കുന്നു. അഭിവന്യ പിതാവും വൈദിക ഗണവും ദൈവജനവും ഒന്നു ചേർന്ന് ആനയിക്കുന്നു. തൻ്റെ മരണം വഴി പാപത്തെയും മരണത്തെയും ജയിച്ച ദൈവപുത്രൻ്റെ വിജയപതാകയായ കുരിശാണ് പ്രദക്ഷിണത്തിന് മുന്നിൽ സംവഹിക്കപ്പെടുന്നത്. നമുക്ക് എഴുന്നേറ്റ് നിന്ന് സ്വാഗതഗാനം ആലപിക്കുന്ന ഗായക സംഘത്തോട് ചേർന്ന് ഭക്തിയാദരങ്ങളോടെ ഇവരെ സ്വീകരിക്കാം. നിറവാളി രാജപുരോഹിത ഗണമിതാ അഭിഷേകത്താൽ അജപാലകരെ പൂരിതനാക്കാര. പാവനാത്മ നിറവാളി രാജപുരോഹിത ഗണമിതാ അഭിഷേകത്താൽ അജപാലകരെ അണയുന്നു അണയുന്നു അണിയണിയ മകനെ നിറയ്ക്കണമേ. ആത്മ
ആത്മാവേ പാവനാത്മനേ അഭിഷേകാഗ്നി ജ്വാലയാ ഈ മകനെ നിറയ്ക്കേണമേ. ശുശ്രൂഷിക്കാനും അവരുടെ പാദം കഴുകാനും ദൈവജനത്തിൽ നിന്നും ദൈവജനത്തിനായി ശുശ്രൂഷിക്കാനും അവരുടെ പാദം കഴുകാനും തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാനായി എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നതിനായി ഇടവക വികാരി ഫാദർ ആൻഡോ മൂലയിലിനെ ക്ഷണിക്കുന്നു. നമുക്ക് ഇരിക്കാം. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള അഭിവന്യ റമിജുസ് പിതാവേ, മോൺസിഞ്ഞോർ ജോൺ ഉറവങ്കര, സ്നേഹബഹുമാനപ്പെട്ട ജേക്കബ് അരിത്തറേച്ച, ഏറ്റവും സ്നേഹമുള്ള അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കളെ, ബ്രദേഴ്സ്, സഹോദരി സഹോദരങ്ങളെ, തോട്ടുമുഖം ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നൽകുന്ന ദിവസങ്ങളാണ് ഈ വരുന്ന ദിവസങ്ങൾ. ഇന്നും ജനുവരി 1-ാം തീയതിയും ഇടവകയിൽ നിന്നും 19-ാമത്തെ വൈദികനായിട്ട് ജിതിൻ ഇന്ന് പൗരോഹിത്യം സ്വീകരിച്ച് മിശിഹായുടെ പൗരോഹിത്യത്തിൽ പങ്കുകാരനാകുന്നു. 2022 ജനുവരി 1-ാം തീയതി ജോസഫ് തൊഴുത്തിങ്കൽ ഇരിഞ്ഞാലക്കട രൂപതയ്ക്ക് വേണ്ടി അവിടെ വച്ച് വൈദികനാകുന്നു. ഇടവക വളരെ സന്തോഷത്തോടെ ഈ തിരുക്കർമ്മത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ജിതിനെ സെമിനാരിലെടുക്കുകയും പരിശീലനത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പ്രോത്സാഹനവും നിർദ്ദേശങ്ങളും ഒക്കെ നൽകി സ്നേഹവാത്സല്യത്തോടെ, പിതൃവാത്സല്യത്തോടെ, കരുതലോടെ കാണുന്ന അഭിവന്യ പിതാവിനെ ഇന്ന് പൗരോഹിത്യമെന്ന വലിയ ദാനം തൻ്റെ കൈവപ്പ് ശുശ്രൂഷയിലൂടെ നൽകി നിത്യപുരോഹിതനായ ഈശോയുടെ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തുവാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്ന പിതാവിനെ ഇടവകയുടെ നാമത്തിൽ ഈ കുടുംബാംഗങ്ങളുടെ പേരിൽ ഏറ്റവും സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ സ്വാഗതം ആശംസിക്കുന്നു. ഇന്നത്തെ തിരുക്കർമ്മത്തിന് സഹകാർമ്മിയനായിട്ടുള്ളത് ഏറ്റവും സ്നേഹം നിറഞ്ഞ മോൺസിഞ്ഞോർ ജോൺ ഉറവങ്കര അച്ഛനാണ്. പ്രദേശത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അതുപോലെ വൈദികരുടെ എല്ലാ കാര്യങ്ങളും ഏറെ ശ്രദ്ധയും താല്പര്യമുള്ള സ്നേഹബഹുമാനപ്പെട്ട ജോൺ അച്ഛനെ ഇന്നത്തെ തിരുക്കർമ്മത്തിലേക്ക് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇപ്പോഴത്തെ മൈനസ് സെമിനാരിയുടെ റക്ടറായിരിക്കുന്ന ഏറ്റവും സ്നേഹമുള്ള ജേക്കബ് അരിത്തറ അച്ഛനെയും ഈ ഇടവകയിലേക്ക് ഈ കുടുംബാംഗങ്ങളുടെ പേരിൽ ഞങ്ങളൊന്നു ചേർന്ന് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വന്യവൈദികരെയും ഏറ്റവും സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ ഈ തിരുക്കർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സന്നിഹിതരായിരിക്കുന്ന സിസ്റ്റേഴ്സിനും ജ്യേഷ്ഠ സഹോദരൻ്റെ പട്ടത്തിൽ വിവിധ തരത്തിൽ സഹായിക്കുവാൻ സാന്നിധ്യവും പ്രാർത്ഥനയുമായിട്ട് എത്തിയിരിക്കുന്ന സെമിനാരിക്കാരായിട്ടുള്ള എല്ലാ വൈദ്യ വിദ്യാർത്ഥികൾക്കും ഹൃദ്യമായ സ്വാഗതം. ഏറ്റവും സ്നേഹത്തോടെ മറ്റ് ഇടവകളിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാവരെയും ഈ ഇടവകയിലേക്ക് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും അവസാനമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ജിതിൻ ബ്രദറിൻ്റെ, ജോർജ് ചെമാസിൻ്റെ
മാതാപിതാക്കളെയും സഹോദരങ്ങളെയുമാണ്. എനിക്ക് തോന്നുന്നു ഈ പട്ടത്തിന് ഏറ്റവും കൂടുതൽ ഒരുങ്ങിയിട്ടുള്ളത് ജിതിൻ്റെ ചാച്ചനാണ്. കഴിഞ്ഞ ഒരു വർഷം പ്രത്യേകമായിട്ടും ഈ അവസ്ഥയിലായിരുന്നിട്ടും സമ്പൂർണ്ണ ബൈബിൾ എഴുതി പ്രത്യേക നിയോഗത്തോടുകൂടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുകയും എല്ലാ സമയവും പ്രാർത്ഥനയും അതുപോലെ തന്നെ തന്നാൽ കഴിയുന്ന വിധത്തിലൊക്കെ എല്ലാ വൈദികർക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്ന ചാച്ചനും അമ്മച്ചിയുമുണ്ട്. അതുപോലെ തന്നെ മരിയയും ബെനഡിക്റ്റും കുടുംബാംഗങ്ങളെ ഏറ്റവും സ്നേഹത്തോടെ ഇടവകയിലേക്ക് ഞങ്ങളുടെ ഈ സ്നേഹക്കൂട്ടായ്മയിലേക്ക് ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. മിശിഹായുടെ പൗരോഹിത്യത്തിൽ പങ്കുചേരുന്ന ജിതിൻ ശമാശിന് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ സ്വാഗതവും അതുപോലെ തന്നെ ഏറെ ദൈവാനുഗ്രഹപ്രദമായ നിമിഷങ്ങളും ആശംസിക്കുന്നു. പൗരോഹിത്യ ജീവിതത്തിൽ എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. തനിക്ക് ക്രൈസ്തവ ജന്മം നൽകി അവിശ്വാസത്തിൽ തീക്ഷ്ണതയോടെ വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരുടെ മുൻപിൽ അനുഗ്രഹാശിസ്സുകൾക്കായി വൈദികാർത്തി ശിരസ് നമിക്കുന്നു. ഇന്നുവരെ തൻ്റെ ജീവിതത്തിൽ എല്ലാമായിരുന്ന അവരോട് യാത്ര പറഞ്ഞ് യേശുവിന് വേണ്ടി പരിപൂർണമായി അർപ്പിക്കുവാൻ അനുഗ്രഹം യാചിക്കുകയാണ് ഈ അവസരത്തിൽ. പട്ടം നൽകൽ ശുശ്രൂഷയിൽ ഏറ്റവും ആദ്യമായി നടക്കുന്നത് വിശ്വാസ പ്രഖ്യാപനമാണ്. സത്യവിശ്വാസം പ്രസംഗിക്കുവാനും സംരക്ഷിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും കടപ്പെട്ടവനാണ് പുരോഹിതൻ. ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിക്കുന്നതിന് മുൻപായി വൈദികാർത്തി കത്തോലിക്ക സഭയുടെ വിശ്വാസം ഏറ്റുപറയുന്നു. അതോടൊപ്പം മാർപ്പാപ്പയോടും അഭിയോന്യ മെത്രാൻ തിരുമേനിയോടും അനുസരണവും വിധേയത്വവും വാഗ്ദാനം ചെയ്യുന്നു. തുടർന്ന് അദ്ദേഹം ഏറ്റുപറഞ്ഞ വിശ്വാസം ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ കാത്തുസൂക്ഷിക്കുവാനും അഭംഗുരം പ്രാവർത്തികമാക്കുവാനുമുള്ള സന്നദ്ധത വിശുദ്ധഗ്രന്ഥം സാക്ഷിയാക്കി പ്രതിജ്ഞ ചെയ്ത് ഉറപ്പിക്കുന്നു. അഭിമന്യ പിതാവേ, വൈദിക പരിശീലനം പൂർത്തിയാക്കി അങ്ങയുടെ മുൻപിൽ നിൽക്കുന്ന ഈ ശംശാന ജോർജ് നരുവേലിന് പുരോഹിത പട്ടം നൽകി സഭയിലെ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കണമെന്ന് അങ്ങയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ അഭിഷേകം ചെയ്ത് ഈ ദാസനെ അനുഗ്രഹിക്കട്ടെ. അയോഗ്യനായ ഞാൻ ശംശാന ജോർജ് നരിവേലിൽ അത്യുന്നതനായ ദൈവത്തിൻ്റെ കൃപയാൽ മാർ എമിൻജിയോസ് മെത്രാൻ്റെ മുമ്പാകെ കത്തോലിക്ക സത്യവിശ്വാസം ഏറ്റുപറയുന്നു. ദൈവത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൃശ്യവും അദൃശ്യവുമായ സകലത്തിൻ്റെയും സൃഷ്ടാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവത്തിൻ്റെ ഏകപുത്രനും സകല സൃഷ്ടികൾക്കും മുമ്പുള്ള ആദിജാതനും യുഗങ്ങൾക്കെല്ലാം മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും ഏകകർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് സത്യദൈവത്തു നിന്നുള്ള സത്യദൈവവും പിതാവിനോടുകൂടെ ഏകസത്തയുമാകുന്നു. അവിടുന്ന് വഴി പ്രപഞ്ചം സംവിധാനം ചെയ്യപ്പെടുകയും എല്ലാം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. മനുഷ്യരായി നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധാത്മാവിനാൽ കനികാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച് മനുഷ്യനായി പിറന്നു. പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിക്കുകയും സ്ലേവായിൽ തറയ്ക്കപ്പെട്ട് മരിക്കുകയും സംസ്കരിക്കപ്പെടുകയും എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന സത്യാത്മാവും ജീവദാതാവുമായ ഏക പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും പരിശുദ്ധവും സ്ലൈഹികവും സാർവത്രികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. പാപമോചനത്തിനുള്ള ഏക മാമോദീസായും ശരീരത്തിൻ്റെ ഉയർപ്പും നിത്യായുസ്സും ഞാൻ ഏറ്റുപറയുകയും ചെയ്യുന്നു. ആമീൻ. സാധാരണമോ സാർവത്രികവുമായ പ്രബോധനാധികാരം വഴിയോ ഔദ്യോഗികമായി തീർപ്പ് കൽപ്പിക്കുന്നത് വഴിയോ തിരുസഭയിലൂടെ ദൈവികമായി വെളിപ്പെട്ടതും നാം വിശ്വസിക്കുവാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതുമായ എഴുതപ്പെട്ടതും
പാരമ്പര്യത്തിലൂടെ കൈമാറപ്പെട്ടതുമായ ദൈവവചനത്തിൽ ഉൾച്ചേർന്നിരിക്കുന്നവയെല്ലാം ഉറച്ച ബോധ്യത്തോടെ ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസവും സന്മാർഗവും സംബന്ധിച്ച് സഭ നിയതമായി നിർദ്ദേശിച്ചിരിക്കുന്ന എല്ലാ പ്രബോധനങ്ങളും ഞാൻ ദൃഢമായി സ്വീകരിക്കുന്നു. കൂടാതെ റോമിലെ മാർപ്പാപ്പായോ മെത്രാൻ സംഘമോ ഔദ്യോഗിക പ്രബോധനാധികാരം ഉപയോഗിച്ച് പഠിപ്പിക്കുന്നവ അവർ അവയെ നിയതമായി നിർവചിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും അവയോടുള്ള വിശ്വാസപൂർവകമായ വിധേയത്വം പൂർണ്ണമായ അറിവോടും സമ്മതത്തോടും കൂടി ഞാൻ ഏറ്റുപറയുന്നു. പത്രോസിൻ്റെ പിൻഗാമിയും സാർവത്രിക സഭയുടെ തലവനുമായ മാർപ്പാപ്പായെ പൂർണ്ണഹൃദയത്തോടെ അനുസരിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പോലീത്തായോടും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളോടും വിധേയത്വത്തോടുകൂടി വർത്തിച്ചു കൊള്ളാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളുടെ പിതാവും മേലധ്യക്ഷനുമായ മാർ റെമിജിയോസ് മെത്രാനെ പൂർണ്ണഹൃദയത്തോടും വിധേയത്വത്തോടും കൂടി അനുസരിച്ചു കൊള്ളാമെന്നും അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പിൻഗാമികളുടെയും കൽപ്പനകൾ ഒരിക്കലും ലംഘിക്കുകയില്ലെന്നും ഞാൻ ഏറ്റുപറയുന്നു. അത്യുന്നതനായ ദൈവം എന്നെ സഹായിക്കട്ടെ. അവിടുത്തേക്ക് സ്തുതി. നമ്മുടെ കർത്താവ് യേശോ മിശിഹായുടെ സുവിശേഷം എനിക്ക് സാക്ഷിയായിരിക്കുകയും ചെയ്യട്ടെ. ആമീൻ. പരിശുദ്ധമായ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നവൻ പാപത്തോടും ലോകത്തിൻ്റെ വ്യർത്ഥവും നൈമിഷികവുമായ ആഡംബരങ്ങളോടുമുള്ള ബന്ധം പരിപൂർണമായി ഉപേക്ഷിക്കണം. കാർമ്മികൻ പുരോഹിതാർത്ഥിയുടെ മുടിമുറിക്കുന്ന കർമ്മത്തിൽ ഈ യാഥാർത്ഥ്യമാണ് അനുസ്മരിക്കപ്പെടുന്നത്. മിശിഹ, നിന്നിലുള്ള പാപഭാരം മുഴുവൻ എന്നേക്കുമായി നീക്കിക്കളയട്ടെ. നമുക്ക് എഴുന്നേറ്റ് നിന്ന് തുടർന്നുള്ള തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗത്തിൽ വാഴും പിതാവാകും ദൈവമേ, നിൻ നാമം സംശുദ്ധമായിടേണം. നിൻ രാജ്യമെന്നെന്നും പൊന്നേടണം പാരി. പരിശുദ്ധൻ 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 പുത്രനും സംശയം
പരിശുദ്ധരുതായിരിക്കും ആദി മുതൽ എന്നേക്കും സ്തോത്രമാമേ. സ്വർഗത്തിൽ വാഴും പിതാവാകും ദൈവമേ, നിന്നാമം സംശുദ്ധമായിടണം. നിൻ രാജ്യം നിന്നും വന്നിടണം പാരേ. പരിശുദ്ധൻ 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 നീ. സ്വർഗത്തിൽ വാഴും പിതാവാകും ദൈവമേ, നിൻ മഹിമാവെങ്ങും പൂരിതമാ. വരും പിന്നെ മാനവരും പാടും പരിശുദ്ധൻ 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 നീ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ബലഹീനരായി ഞങ്ങളെ ശക്തരാക്കണമേ. അധപതിച്ചു പോയി ഞങ്ങളെ അങ്ങയുടെ അളവറ്റ കൃപയാൽ സമുദ്ധരിക്കണമേ. ആത്മീയ ദാനങ്ങൾ പ്രദാനം ചെയ്യുന്ന ആദിവരഹസ്യങ്ങൾ പരമാർത്ഥ ഹൃദയത്തോടും നിർമ്മല മനസാക്ഷിയോടുകൂടി പരികർമ്മം ചെയ്യുന്നതിനും നീതിയുടെ പ്രവൃത്തികളാൽ അവയെ പൂർണ്ണമാക്കുന്നതിനും അങ്ങയുടെ കാരുണ്യാതിരേഖത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. ആധ്യാത്മിക വരങ്ങളുടെ ദാതാവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ദേവാലയത്തിന്റെയും പൗരോഹിത്യ പദവിയുടെയും മഹാത്മ്യത്തെ വിളിച്ചറിയിക്കുന്ന മനോഹരമായ 84 സങ്കീർത്തനമാണ് ഗായക സംഘം ഇപ്പോൾ ആലപിക്കുവാൻ പോകുന്നത്. ജെറുസലേം ദേവാലയത്തിലേക്ക് ആരാധനയ്ക്കായി വരുന്ന തീർത്ഥാടകർക്ക് ആലപിക്കുവാനായി രചിക്കപ്പെട്ടതാണ് ഈ സങ്കീർത്തനം. ദൈവത്തിന്റെ ആലയം ദർശിക്കുന്ന ഭക്തന്റെ ഹൃദയത്തിലുണ്ടാകുന്ന വികാര വിചാരങ്ങളാണ് ഇതിൽ തുടിച്ചു നിൽക്കുന്നത്. ദേവാലയം കേന്ദ്രമാക്കി പ്രവർത്തന നിരതനാകേണ്ട പുരോഹിതാർത്ഥിയെ ദേവാലയത്തിന്റെ ശ്രേഷ്ഠതയെയും പൗരോഹിത്യത്തിന്റെ പരിശുദ്ധിയെയും ഓർമ്മിപ്പിക്കുകയാണിവിടെ. ദൈവം തന്റെ അഭിഷിക്തനെ ഒരു നാളും കൈവിടുകയില്ല എന്ന സങ്കീർത്തകന്റെ അടിയുറച്ച പ്രത്യാശയുടെ പ്രകടനവും ഈ വരികളിൽ മുഴങ്ങുന്നുണ്ട്. നമുക്ക് ഇരുന്നു കൊണ്ട് ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കുകൊള്ളാം. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ഭവനം എത്ര മനോഹരമാകുന്നു. കർത്താവിൻ്റെ അങ്കണം കാണുവാൻ എൻ്റെ ആത്മാവ് ആശിച്ച് കാത്തിരുന്നു. എത്ര സമന്നതമിന്നു പുരോഹിതൻ വിശിഷ്ട സ്ഥാനം. എത്ര സമുന്നതമിന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം. അഗ്നിമയമ ദിവ്യാരൂപികൾ ആയതിൽ അത്ഭുതമാർന്നിടുന്നു. എത്ര സമുന്നത ശിഷ്ടസ്ഥാനം.
ശക്തി വർദ്ധിച്ചു വരികയും ദേവന്മാരുടെ ദേവനെ സിഹിയോനിൽ അവർ കാണുകയും ചെയ്യും. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിന്റെ ദൈവമേ, എന്നെ ചെവിക്കൊള്ളണമേ. രക്ഷകനായ ദൈവമേ, ഞങ്ങളെ കടാക്ഷിക്കണമേ. അങ്ങയുടെ അഭിഷിക്തന്റെ മുഖം അങ്ങ് തൃക്കൺപാർക്കണമേ. അന്യസ്ഥലത്തായിരം ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസം ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. എന്തെന്നാൽ നമ്മുടെ തുണയും രക്ഷയും ദൈവമായ കർത്താവാകുന്നു. അവിടുന്ന് സഹായവും മഹത്വവും നൽകും. പരിശുദ്ധമായി ജീവിക്കുന്നവർക്ക് തന്റെ വരങ്ങൾ നിഷേധിക്കയില്ല. പ്രതാപവാനായ ദൈവമേ, അങ്ങയിൽ ശരണപ്പെടുന്നവരെല്ലാം ഭാഗ്യവാന്മാരാകുന്നു. എത്ര സമന്നതമിന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം. എത്ര സമന്നത കർത്താവിന്റെ അങ്കണം കാണുവാൻ എന്റെ ആത്മാവ് ആശിച്ച് കാത്തിരുന്നു. ആകുന്നുവെന്ന് യേശുനാഥൻ തന്റെ ശിഷ്യരോട് അരുളി ചെയ്തു. ഇന്ന് അഭിഷിക്തനാകപ്പെടുന്ന പുരോഹിതനോട് യേശു ഇതേ വാക്കുകൾ ആവർത്തിക്കുകയാണ്. പുരോഹിതൻ ഭൂമിയുടെ ഉപ്പായി തീരണം. ക്രൈസ്തവ ചൈതന്യം നശിച്ചു പോകാതെ അതിനെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലൂടെ ഉത്തേജിപ്പിച്ച് ദൈവജനത്തിന് പകരുകയാണ് പുരോഹിതൻ്റെ കർത്തവ്യമെന്ന് ഗായക സംഘം ഇപ്പോൾ ആലപിക്കുന്ന ഗാനത്തിലൂടെ നമ്മെ അനുസ്മരിപ്പിക്കുന്നു. സമാധാനം നമ്മോടുകൂടി.
നിന്റെ ആഗമനത്തോടുകൂടി സാദൃശ്യങ്ങളും ഉപമകളും ഇല്ലാതായി. പഴയ നിയമ ശുശ്രൂഷ ചെയ്തിരുന്ന അഹരോൻ വംശത്തിന്റെ പൗരോഹിത്യം അവസാനിക്കുകയും പാപങ്ങളും കടങ്ങളും മോചിക്കുന്ന നിന്റെ ആധ്യാത്മിക പൗരോഹിത്യം ആരംഭിക്കുകയും ചെയ്തു. സകലത്തിൻ്റെയും നാഥനായ കർത്താവേ, നിന്റെ ദാസന്റെ മേൽ ആശിസ്സുകളും അനുഗ്രഹങ്ങളും വർഷിക്കണമെന്ന് നെടുവീർപ്പോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. സന്തോഷത്തോടും വിശുദ്ധിയോടും കൂടെ നിന്റെ ബലിപീഠത്തിന്റെ മുമ്പിൽ നിന്നെ സ്തുതിക്കുവാനും നിന്റെ നാമത്തിന് സ്തുതിയും പുകഴ്ചയും ബലിയായി സമർപ്പിക്കുവാനും പൗരോഹിത്യവരങ്ങൾ കൊണ്ട് ഇയാളെ അലങ്കരിക്കണമേ. ആധ്യാത്മിക വരങ്ങളുടെ ദാതാവായ സകലത്തിൻ്റെയും നാഥായ നേക്കും. ആമേൻ. നമ്മുടെ ആരാധനാക്രമത്തിൽ ധൂപാർച്ചന പാപമോചനത്തിൻ്റെ കൂടി പ്രതീകമാണ്. കുന്തിരിക്കം അഗ്നിയിൽ എരിഞ്ഞ് ഭസ്മമായി തീരുന്നത് പോലെ നാമും ശുദ്ധീകരിക്കപ്പെടുന്നു. പരിശുദ്ധമായ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നവൻ വിശുദ്ധ ജീവിതം നയിക്കുവാൻ കടപ്പെട്ടവനാണ്. ഹൃദയത്തിൽ നിന്നും പാപമാലിന്യങ്ങൾ നീക്കിക്കളഞ്ഞ് വിശുദ്ധ ജീവിതം നയിക്കുവാൻ സഭാമാതാവ് പുരോഹിതാർത്ഥിയെ ഉദ്ബോധിപ്പിക്കുകയാണിവിടെ. അങ്ങയുടെ പുരോഹിതന്മാർ നീതിയും വിശുദ്ധന്മാർ മഹത്വവും ധരിക്കും. ശുദ്ധിയിലൊന്ന് പുരോഹിതരെ പാപക്കറകളിൽ നിന്നല്ല നിതരാം നിങ്ങളുടെ ഹൃദയങ്ങൾ കഴുകി വിശുദ്ധി വരുത്തിടുവിൻ. നിങ്ങൾ പാപം ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ശുദ്ധിയിലൊന്ന് പുരോഹിതരെ പാപക്കറകളിൽ നിന്നല്ല നിതരാം നിങ്ങളുടെ ഹൃദയങ്ങൾ കഴുകി വിശുദ്ധി വരുത്തിടുവിൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. ദൈവിക ദൂതന്മാരാകാൻ അർഹതയാർന്ന പുരോഹിതരെ മലിനതയേറ്റം പാപങ്ങൾ ശ്രദ്ധാപൂർവം അകറ്റിടുവിൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. അരൂപികളായ മാലാഖമാരുടെ ഗണങ്ങളാൽ അത്യധികം പ്രകീർത്തിക്കപ്പെടുന്നവനും ക്രോവേന്മാരുടെയും സ്രാപ്പേന്മാരുടെയും സമൂഹങ്ങളാൽ ഇടവിടാതെ സ്തുതിക്കപ്പെടുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ വിനീതമായി യാചിക്കുന്നു. അങ്ങയുടെ അജഗണത്തെ പാടവത്തോടെ പഠിപ്പിച്ചുകൊണ്ട് അങ്ങയുടെ സത്യത്തെ മഹത്വപ്പെടുത്തുവാനും ജീവിതവിശുദ്ധിയുള്ള പുരോഹിതന്മാരുടെ ഗണത്തിൽ ഉത്സാഹിയായി എണ്ണപ്പെടുവാനും സ്വർഗീയ സൗഭാഗ്യങ്ങളാൽ അലങ്കൃതനായി നിത്യം ആനന്ദിക്കുവാനും വേണ്ടി അങ്ങയുടെ ദാസൻ തീവ്രമായി ആഗ്രഹിക്കുന്ന പൗരോഹിത്യ പദവി എൻ്റെ കർത്താവേ ഇയാൾക്ക് നൽകണമേ. ആധ്യാത്മിക വരങ്ങളുടെ ദാതാവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നേക്കും. ആമേൻ. തുടർന്ന് വരുന്ന കാനോനയുടെ സമാപന ഗീതത്തിന്റെ സമയത്ത് ആർച്ചഡീക്കനാൽ ആനയിക്കപ്പെട്ട് പുരോഹിതാർത്ഥി ബലിപീഠവും മാമോദീസ തൊട്ടിയും ചുംബിക്കുന്നു. ദൈവരാജ്യത്തിന് സന്താനങ്ങളെ പ്രദാനം ചെയ്യുക എന്ന കടമയെ സൂചിപ്പിക്കുവാനാണ് മാമോദിസ തൊട്ടി ചുംബിക്കുന്നത്. അൾത്താരയിൽ ബലിയർപ്പിക്കണമെന്നതാണ് അൾത്താര ചുംബനത്തിൻ്റെ അർത്ഥം. ക്രിസ്തുവുമായി മാമോദിസയിൽ ആരംഭിക്കുന്ന ബന്ധം ബലിയർപ്പണത്തിൽ അതിൻ്റെ പരിപൂർണതയിൽ എത്തിച്ചേരുന്നു. അവൻ്റെ അഭിലാഷം അങ്ങ് സാധിച്ചു കൊടുത്തു, അവൻ്റെ അപേക്ഷ അങ്ങ് നിരസിച്ചില്ല. നൃപനെ വാഴിക്കുന്നവനാം നൃപനെ നിൻ തിരുരഹസ്യത്തിൻ പരികർമ്മത്തിനു പാപിയതാ
ശത്രുക്കളവനെ വഞ്ചിക്കുകയോ ദുഷ്ടന്മാർ മർദ്ദിക്കുകയോ ചെയ്തില്ല. നൃപനെ വാഴിക്കുന്നവനാ നൃപനെ നിൻ തിരു രഹസ്യത്തിൻ പരികർമ്മത്തിനു പാപിയതാ ദാസൻ നീ അധികാരം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പുരോഹിതനീശോയെ ദാസനെ വിൻപ്രഭകാട്ടണമേ വൈദിക ശുശ്രൂഷാത്മകമാ ധർമ്മം
धर्म निर्वहितण महत्वपूर्ण सभ चैतन्यमे आध्यात्मिक वर दादा पिता पुत्रन परिशुद्धात्मा सर्वेश्वर വിശുദ്ധരിൽ വസിക്കുന്ന പരിശുദ്ധനും സുദീർഘനും ബലവാനും അമർത്യനുമായ കർത്താവേ അങ്ങയുടെ സ്വഭാവത്തിന് ഒത്തവിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കും ആമേൻ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ ജീവദായകവും ദൈവികവുമായ കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കും ആമേൻ സഹോദരരെ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ നിന്നുള്ള വായന കർത്താവെ ആശീർവദിക്കണമേ മനുഷ്യരിൽ നിന്ന് എടുക്കപ്പെടുന്ന ഓരോ പ്രധാന പുരോഹിതനും ദൈവിക കാര്യങ്ങൾക്ക് നിയമിക്കപ്പെടുന്നത് മനുഷ്യർക്ക് വേണ്ടി പാപങ്ങളെ പ്രതി ബലികളും കാഴ്ചകളും അർപ്പിക്കാനാണ് അവൻ തന്നെയും ബലഹീനതയ്ക്ക് വിധേയനായതുകൊണ്ട് അജ്ഞരോടും വഴിതെറ്റിയവരോടും ആർദ്രതയോടെ പെരുമാറാൻ അവന് കഴിയും ഇക്കാരണത്താൽ അവൻ ജനത്തിൻ്റേതെന്ന പോലെ തൻ്റെയും പാപങ്ങൾക്ക് വേണ്ടി ബലിയർപ്പിക്കേണ്ടിയിരിക്കുന്നു അഹ്റോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടാതെ ആരും തനിക്ക് വേണ്ടി തന്നെ ഈ ബഹുമതി ഏറ്റെടുക്കുകയല്ല അതുപോലെ മിശിഹായും പ്രധാന പുരോഹിതനാകുന്നതിന് തന്നെ തന്നെ മഹത്വപ്പെടുത്തിയില്ല നീ എൻ്റെ പ്രിയപുത്രനാണ് ഇന്ന് ഞാൻ നിനക്ക് ജന്മമേകി എന്ന് അവനോട് പറഞ്ഞവൻ തന്നെയാണ് അവനെ മഹത്വപ്പെടുത്തിയത് അവിടുന്ന് വീണ്ടും മറ്റൊരിടത്ത് പറയുന്നത് പോലെ മെൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം നീ എന്നേക്കും പുരോഹിതനാണ് ഈ ലോക ജീവിതകാലത്ത് അവൻ മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു ഭയഭക്തി മൂലം അവൻ കേൾക്കപ്പെട്ടു പുത്രനായിരുന്നിട്ടും സഹിച്ചവയിലൂടെ അവൻ അനുസരണം പഠിച്ചു പരിപൂർണനാക്കപ്പെട്ട അവൻ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ കാരണമായി തീർന്നു മെൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരം പ്രധാന പുരോഹിതനായി ദൈവത്താൽ പ്രഖ്യാപിക്കപ്പെട്ടു ഉയരട്ടെ ആദി മുതൽക്കേ ഇന്ന്
സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത്, നിങ്ങൾ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നത് എന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതരെന്ന് വിളിച്ചു. എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു, പരസ്പരം സ്നേഹിക്കുവിൻ. പൗലോസ് അപ്പസ്തോലൻ ഗലാത്തിയക്കാർക്ക് എഴുതിയ ലേഖനം 6:14. നമ്മുടെ കർത്താവ് യേശുവ മിശിഹായുടെ കുരിശിലല്ലാതെ മറ്റൊരിടത്തും മേന്മ ഭാവിക്കുവാൻ എനിക്കിടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകമെനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. മിശിഹായിൽ ഏറ്റവും ബഹുമാനപ്പെട്ട വികാരി ജനറൽ മോൺസിഞ്ഞർ ജോൺ ഓറോവങ്കരി ഇലച്ച, മൈനർ സെമിനാരി റക്ടർ ബഹുമാനപ്പെട്ട ജേക്കബ് അരിത്തറേച്ച, ബഹുമാനപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, സഹോദരി സഹോദരന്മാരെ, ജിതിന് ശമ്മാസിൻ്റെ പ്രിയങ്കരനായ പപ്പ, സഹോദരൻ ജോജി, അമ്മ ആൻസി ചേച്ചി, സഹോദരങ്ങൾ മരിയ ബെനഡിക്റ്റ്, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ നമ്മുടെ ജിതിൻ ശമ്മാസിന് ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. വളരെ സന്തോഷം. നീണ്ട 11 വർഷങ്ങളുടെ പരിശീലനത്തിന് ശേഷം മൈനർ സെമിനാരിയിൽ പ്രവേശിക്കുമ്പോഴേ പൗരോഹിത്യത്തെ സ്വപ്നം കാണുകയും അവിടുത്തെ അൾത്താരിയിൽ ഒരു ബലിയായിത്തീരുകയും ചെയ്യുക എന്ന ആ സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഈ കഴിഞ്ഞ 11 വർഷം ദൈവം കൈപിടിച്ച് നടത്തിയ വഴികളിലൂടെ കൃതജ്ഞതയോടുകൂടി ആയിരിക്കുകയാണ് നാം ഓരോരുത്തരും. സ്നേഹമുള്ള മാതാപിതാക്കൾ, പരിശീലനത്തിൻ്റെ കാലഘട്ടത്തിൽ സഹായിച്ചവരെ എല്ലാവരെയും നന്ദിയോടുകൂടി നമുക്ക് ഓർക്കാം. തോട്ടുമുക്കം ഇടവകയിലെ 19-ാമത് പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെടുക. ദൈവവിളികൾ സമ്പന്നമായ നല്ലൊരു ഇടവകയാണ് തോട്ടുമുക്കം. അവിടുത്തെ സ്നേഹത്തിൻ്റെ വഴികൾ വായിച്ചെടുക്കുവാൻ ഈ അവസരം പ്രയോജനപ്പെടുത്താം. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ദിവസം. 1961 മാമോദീസ സ്വീകരിക്കുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ച ഇടവകയാണിത്. ഇന്ന് ഇപ്പോൾ ഓഡിറ്റോറിയം ഇരിക്കുന്ന സ്ഥലത്തായിരുന്നു പഴയ പള്ളി. അപ്പോൾ സഭയിലേക്ക് പ്രവേശിക്കുവാനുള്ള ഒരവസരം മാമോദീസ സ്വീകരിക്കുവാൻ സാധിച്ചു. സഭയിൽ ജന്മം ലഭിച്ചു. ആ ദേവാലയത്തിൽ ആയിരിക്കുമ്പോൾ, ആ ഇടവകയിലായിരിക്കുമ്പോൾ വലിയ സന്തോഷം. അതോടൊപ്പം തന്നെ സന്തോഷം ഇരട്ടിപ്പിക്കുകയാണ്. മേൽപ്പെട്ട ശുശ്രൂഷ ആരംഭിച്ച് 3 ദിവസം കഴിഞ്ഞപ്പോൾ മൈനർ സെമിനാരിയിലേക്ക് കടന്നു വരുന്ന വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്ന ദിവസം ആദ്യമായിട്ട് മൈനർ സെമിനാരിയിലേക്ക് സ്വീകരിച്ച ബാച്ചാണ് ഇപ്പോൾ പൗരോഹിത്യം സ്വീകരിക്കുന്നത്. വളരെ സന്തോഷമുള്ള നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്.
പൗരോഹിത്യം ദൈവത്തിൻ്റെ ദാനമാണെന്ന് എപ്പോഴും ധ്യാനിക്കുന്നതിനുള്ള ഒരവസരമാണ് ഓരോ ശുശ്രൂഷയും. ഫ്രാൻസിസ് മാർപ്പാപ്പ പുരോഹിതരെയും സമർപ്പിതരെയും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ഓരോ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് തൻ്റെ ദൈവവിളിയാകുന്ന വലിയ രഹസ്യത്തിലേക്ക് ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ തീർത്ഥയാത്ര നടത്തണമെന്ന്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് എന്ന വചനം എപ്രകാരം എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അന്വർത്ഥമായെന്നും എന്നിൽ കർത്താവ് നിക്ഷേപിച്ചിട്ടുള്ള ഈ വലിയ നിധി അത് ഞാൻ എങ്ങനെയാണ് സഭയുടെ നന്മയ്ക്കായിട്ട് പ്രയോജനപ്പെടുത്തുന്നതെന്നും ധ്യാനിക്കുവാൻ അത് നിങ്ങളെ സഹായിക്കുമെന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട ജീതൻ പൗരോഹിത്യം സ്വീകരിക്കുമ്പോൾ ആ ഒരു വലിയൊരു ധ്യാനത്തിന് നമ്മെ സഹായിക്കുക. പുരോഹിതരെ ദൈവം എത്ര ശ്രദ്ധയോടുകൂടെ വിളിക്കുകയാണ്, കരുതലോടുകൂടെ ചേർത്ത് നിർത്തുകയാണ്, തനിക്ക് ഇഷ്ടമുള്ളവരെ വിളിക്കുന്നു. പൗരോഹിത്യം എന്ന ആ വലിയ ദാനം താൻ വലിയായി അർപ്പിച്ച് സ്വന്തം രക്തത്താൽ നേടിയെടുത്ത സഭയെ ശക്തിപ്പെടുത്തുവാൻ വീണ്ടും ജീവൻ സമർപ്പിക്കുവാൻ പ്രയോജനപ്പെടുത്തുകയാണ്. ഒരു കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഒരു വൈദികനാകണമെന്നുള്ള ആഗ്രഹം തൻ്റെ പ്രിയപ്പെട്ട വികാരിയച്ഛൻ്റെ ആത്മാർത്ഥമായിട്ട് ശുശ്രൂഷകൾ കണ്ടിട്ടാണെന്നാണ് ജീതൻ പങ്കുവെക്കുക. തൻ്റെ ഒരു പുരോഹിതൻ ദൈവജനത്തിന് വേണ്ടി അനിക്കാൻ പോയി ആയിരുന്നു ഒരു ശുശ്രൂഷ ചെയ്ത് ആയി താമസിച്ചിരുന്നത്. അപ്പോൾ അവിടെ ആയിരിക്കുന്ന അവസരത്തിൽ പ്രത്യേകമായിട്ട് ജീവൻ സമർപ്പിക്കുന്ന ഒരു വൈദികന് ആളുകൾക്ക് വേണ്ടി, ഇപ്പോഴും മദ്ബഹായിൽ ഒരു ശുശ്രൂഷയായിട്ട് സഹായിക്കുവാൻ കടന്നു വരുമ്പോൾ, വൈദികനോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈശോ വിളിക്കുകയാണ്, ആ വൈദികനെ ശ്രദ്ധിക്കുക, നിനക്കും ഇതുപോലെ ഒരു ജനത്തിന് വേണ്ടി ജീവൻ സമർപ്പിക്കുവാൻ വിളിയുണ്ട്, നിന്നെ ഞാൻ വിളിച്ചിരിക്കുകയാണ്. ആ വിളി സ്വീകരിക്കുകയാണ്, ഒരു വൈദികനാകണമെന്നുള്ള ഒരു വിളി വരികയാണ് മനസ്സിലേക്ക്. എന്നാൽ പ്രിയപ്പെട്ട പപ്പ സഹോദരൻ ജോജി 7 വയസ്സുള്ളപ്പോൾ ആണ്, ജീതന് 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മരത്തിൽ നിന്ന് വീണത്. അപ്പോൾ മൂത്ത മകൻ എന്ന നിലയിൽ തനിക്ക് ഒരു വിളിയുണ്ട്, പക്ഷേ ഇനി വീട്ടിൽ അമ്മയും സഹോദരങ്ങളെയൊക്കെ സഹായിക്കുവാനുള്ള ഒരു വലിയ ഉത്തരവാദിത്വം എനിക്കുണ്ട്. അപ്പോൾ അതിന് സെമിനാരിൽ ആദ്യം വരുമ്പോൾ ഞാൻ ചോദിച്ചു, വീട്ടിൽ നിൽക്കണമെന്നില്ലേ എന്നുള്ളൊരു ചോദ്യം ഞാൻ ജീതനോട് ചോദിച്ചു. അതിനപ്പുറത്താണ് കർത്താവ് എന്നെ വിളിച്ചിട്ടുള്ളത്. പരിശുദ്ധ അമ്മയുടെ യൗസേ പിതാവിൻ്റെ ഏക മകനായ ഈശോ തൻ്റെ കുടുംബത്തിൽ അമ്മയെ ശുശ്രൂഷിക്കണമെന്നല്ല, അതിനപ്പുറത്ത് തനിക്കായി ഭരമേൽപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ജനത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കണമെന്നുള്ള ദൗത്യം തിരിച്ചറിയുമ്പോഴാണ് സഭയ്ക്ക് ജന്മം ലഭിക്കുക, അവിടെയാണ് രക്ഷ കൈവരിക. അതാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് ജിതിൻ ആ അവസരത്തിൽ തൻ്റെ വിളി തിരിച്ചറിയുക. പിന്നീട് ഉള്ള അവസരത്തിൽ മൂത്ത മകൻ എന്ന നിലയിൽ ഓരോ അവധിക്കാലത്തും മറ്റവസരങ്ങളിലും സാധിക്കുന്ന എല്ലാവരും അദ്ദേഹത്തെ പിന്തിരിപ്പിച്ചു എന്നാണ് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുക. വീട്ടിൽ നിന്ന് പപ്പായെ സഹായിക്കണ്ടേ, സഹോദരങ്ങളെ സഹായിക്കണ്ടേ, അതല്ലേ വലിയ ഉത്തരവാദിത്വം. എന്നല്ല, അതിനപ്പുറത്തുള്ള മനോഹരമായൊരു വിളിയാണ് തൻ്റെ മുൻപിൽ കാണുക. അത് യേശയ്യായുടെ പ്രവചനം 43-ാം അധ്യായമാണ് അദ്ദേഹം ഹൃദയത്തോട് സ്വീകരിച്ചത്. നീ എനിക്ക് പ്രിയങ്കരനും വിലപ്പെട്ടവനുമാണ്, കടലിന് മുകളിലൂടെ നിന്നെ ഞാൻ നടത്തും, എനിക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുമ്പോൾ നിന്നെ ഞാൻ ജനതകളുടെ പിതാവാക്കും. കർത്താവിൻ്റെ ആ വാഗ്ദാനമാണ് തൻ്റെ ഈ കഴിഞ്ഞ 11 വർഷത്തെ ധ്യാനത്തിലൂടെ മനനത്തിലൂടെ മനസ്സിലാക്കിയെടുത്തത്. തന്നെ ഈ ഒരു പൗരോഹിത്യത്തിലേക്ക് വിളിച്ചത് ഞാനല്ല, ദൈവം എന്നെ വിളിക്കുകയാണ്, എൻ്റെ ജീവൻ സമർപ്പിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും തൻ പൗരോഹിത്യം സമർപ്പിക്കുകയാണെന്നുള്ള വലിയൊരു വിളി. അപ്പോൾ ആ ഒരു വലിയൊരു സമർപ്പണമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുക. അതാണ് പൗരോഹിത്യത്തിൻ്റെ മഹത്വം. ഇത് നമ്മുടെ ജിതിൻ ശമ്മാശൻ്റെ മാത്രമല്ല, വളരെ ഓരോ പുരോഹിതൻ്റെയും ഓരോ സമർപ്പിതരുടെയും ജീവിതത്തിന് വിളി നമുക്ക് ഒരു ധ്യാനം നടത്തുമ്പോൾ, അതിലേക്കൊരു തീർത്ഥയാത്ര നടത്തുമ്പോൾ ഓരോ ദിവസവും ധ്യാനിക്കുക എന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നത്. തൻ്റെ ഈ 11 വർഷത്തെ പരിശീലനത്തിനിടയിൽ ഓരോ വർഷവും ഇൻ്റർവ്യൂ നടത്തുമ്പോൾ, ഇവരോട് പരിശീലനത്തിൻ്റെ പുരോഗതി വിലയിരുത്തുമ്പോൾ പ്രത്യേകമായിട്ട് അദ്ദേഹത്തിന് കർത്താവിൻ്റെ ഹൃദയം തൊട്ട് മനസ്സിലാക്കുവാനുള്ള വലിയ കൃപയും ദൈവം കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും.
യോനായുടെ പുത്രനായ സിമയോനെ, മാംസരക്തങ്ങളല്ല സ്വർഗത്തിലുള്ള എൻ്റെ പിതാവാണിത് നിനക്ക് വെളിപ്പെടുത്തിയതെന്നുള്ള പത്രോസ് ലീഹായിക്ക് നൽകിയ ഉത്തരം, അത് അദ്ദേഹത്തിന് കർത്താവ് പ്രത്യേകമായിട്ട് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പൗരോഹിത്യം അത് വിശുദ്ധിയുടെ വഴിയെ യാത്ര ചെയ്യേണ്ടതാണ്, അത് സമർപ്പണത്തിൻ്റേതാണ്, കുരിശിൻ്റെ വഴിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലേക്കുള്ള തീർത്ഥയാത്രയാണ് നമ്മുടെ പ്രിയപ്പെട്ട ജയ്തിൻ ഈ കാലഘട്ടങ്ങളിൽ നടത്തിയിരുന്നത്. അദ്ദേഹം ഈ പൗരോഹിത്യം സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ മത്സ്യമാംസമെല്ലാം ഈ വർഷങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരുങ്ങുകയാണ് ഈ പ്രിയപ്പെട്ട മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ഒപ്പം. അപ്പോൾ എത്രയോ കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കുന്നത് കൊണ്ടാണ് അത്ര ഒരു സമർപ്പണത്തിൽ ഒരുക്കം. എനിക്ക് ഈ ലോക അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഈ ലോകത്തിൻ്റെ ലൗകികമായ സന്തോഷങ്ങളല്ല എന്ന് തിരിച്ചറിയുകയാണ് തൻ്റെ ഈ പരിശീലനത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ. തീർച്ചയായിട്ടും നമുക്ക് സ്നേഹം നിറഞ്ഞ ഈ പിതാവിൽ നിന്ന്, സഹോദരൻ ജോജിയിൽ നിന്ന് തന്നെ ഒരു പൗരോഹിത്യത്തിൻ്റെ നല്ല പാഠങ്ങൾ അദ്ദേഹം പഠിച്ചെടുത്തിട്ടുണ്ട്. പിതാവ് രോഗിയായിട്ടിരിക്കുകയാണ്, നിരവധി തവണ ഞാൻ അദ്ദേഹത്തെ സന്ദർശിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയൊരു പ്രത്യേകത, അദ്ദേഹം എപ്പോഴും സന്തോഷവാനാണ്, ഒരിക്കലും ഒരു ദുഃഖം, തനിക്ക് പ്രതിസന്ധികളുണ്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് ഒരിക്കൽ പോലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും വിധത്തിൽ എപ്പോഴും സന്തോഷമുള്ളവൻ. ഒരു പുരോഹിതൻ പൗരോഹിതത്തിൻ്റെ ബാലപാഠങ്ങൾ തൻ്റെ പിതാവിൽ നിന്ന് തന്നെ അദ്ദേഹം വായിച്ചെടുക്കുകയാണ്, സ്വന്തമാക്കുകയാണ്. അവനെ പ്രതി ലോകമെനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. തൻ്റെ അസൗകര്യങ്ങളുടെ നടുവിലും സന്തോഷത്തോടുകൂടി തൻ്റെ പ്രിയപ്പെട്ടവരോടുകൂടി ആയിരിക്കുക, കണ്ടുമുട്ടുന്നവരോടുകൂടി ആയിരിക്കുക, അത് പൗരോഹിത്യത്തിൽ ജീവിതത്തിൽ നൽകുന്ന നല്ല പാഠങ്ങളാണ് അദ്ദേഹം പഠിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ ഹൃദയം നേരത്തെ തന്നെ തൊട്ട് സ്പർശിക്കുവാനും മനസ്സിലാക്കുവാനുമെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് സാധിച്ചതെന്ന്. തൻ്റെ ഈ പൗരോഹിത്യത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത കാര്യം എന്താണെന്ന് നമ്മുടെ പ്രിയപ്പെട്ട ആൻ്റോ അച്ഛൻ സൂചിപ്പിച്ചു. വചനം എഴുതുകയാണ്. ഒരു വചനത്തിൽ അടിയുറച്ച, ആ പാറമേൽ അടിയുറച്ച ഒരു ജീവിതത്തിനാണ്, പൗരോഹിത്യത്തിനാണ് ദൈവജനത്തിൻ്റെ ഹൃദയത്തിൽ വിത്ത് വിതയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ പ്രിയപ്പെട്ട പപ്പായുടെ പ്രവൃത്തിയിലൂടെ ഒരു വചനം എഴുതുകയാണ്. തൻ്റെ കിടക്കയിലിരുന്നു കൊണ്ട് അദ്ദേഹം എഴുതുകയാണ്, വചനം എഴുതുക. എത്രയോ നല്ലൊരു പാഠമാണ്. ഒരു പുരോഹിതനാകുവാൻ പോകുന്നു, അവൻ മനസ്സിലാക്കട്ടെ, ഇനി നീ വചനമാകുന്ന പാറമേലാണ് നിൻ്റെ പൗരോഹിത്യം എന്നും ശക്തി പ്രാപിക്കേണ്ടതെന്ന്. അതുകൊണ്ട് അദ്ദേഹം എഴുതിയ വചനം തന്നെയാണ് ഇന്ന് സുവിശേഷ വായനയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുക. എത്രയോ മനോഹരമായ പാഠങ്ങളാണ് ഒരു കുടുംബത്തിൽ നിന്ന് ലഭിക്കുക. ഓരോ പുരോഹിതനും കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വിളി ദർശിക്കുവാൻ സാധിക്കുകയാണ്. നമുക്ക് ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. താൻ മനസ്സിലാക്കിയെടുത്ത ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വഴികൾ ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. എത്രയോ ഭാഗ്യമാണ് ഒരു കുടുംബത്തിൽ നിന്ന് ഒരു പുരോഹിതൻ ഉണ്ടാകുക. അത് ദൈവം നൽകുന്ന വലിയ അനുഗ്രഹമായിട്ട് മനസ്സിലാക്കുകയാണ്. വിശുദ്ധ ഡോൺ ബോസ്കോ പുരോഹിതർ തൻ്റെ ജീവിതത്തിൽ എപ്രകാരം തൻ്റെ വിശുദ്ധി കാത്തുസൂക്ഷിക്കണമെന്നും അതെങ്ങനെ ദൈവജനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നുള്ള രണ്ട് ദർശനങ്ങൾ വിശുദ്ധ ഡോൺ ബോസ്കോയ്ക്ക് ലഭിക്കുകയാണ്. ഒന്ന്, അദ്ദേഹത്തിന് ലഭിക്കുന്ന ദർശനം ഒരു വലിയ കപ്പലിൻ്റേതാണ്. കടലിന് നടുവിൽ ഒരു കപ്പൽ, ആ കപ്പൽ സഭയാണെന്ന് പിന്നീട് മനസ്സിലാകുകയാണ്. അതിലൊരു പുരോഹിതനെ ദർശിക്കുകയാണ്. അത് വിശുദ്ധൻ പറയുകയാണ്, അത് മാർപ്പാപ്പയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അപ്പോൾ സഭയിൽ ആ വലിയ കപ്പൽ വലിയ കോളിളക്കത്തിലൂടെ കടന്നു പോകുകയാണ്. അതിപ്പോൾ തന്നെ തകർന്നു പോകുമെന്ന് തോന്നുമ്പോൾ അതിൻ്റെ ആ കപ്പിത്താൻ രണ്ട് തൂണുകളിൽ അതിനെ ബന്ധിക്കുകയാണ്. അതിലൊരു തൂണ് വിശുദ്ധ കുർബാനയായിരുന്നു, മറുതൂണ് പരിശുദ്ധ അമ്മയായിരുന്നു. അദ്ദേഹം തൻ്റെ പുരോഹിതരെല്ലാം ഓർമ്മിപ്പിക്കുന്നത് ജീവിതത്തിൽ, പൗരോഹിത്യ ജീവിതത്തിലെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും വിശുദ്ധിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളും എല്ലാം കടന്നു വരും. ഒരു സാക്ഷ്യമാകുന്നതിന് കഴിയാതെ വരുന്ന നിമിഷങ്ങളുണ്ടാകും തങ്ങളുടെ പ്രവർത്തനത്തിൽ. ഓരോ അവസരത്തിലും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്, നരകമുണ്ടെന്ന് വിശ്വസിക്കുക, നീ ആ നരകത്തിനെതിരെ പോരാടുക. തിന്മയിൽ പിശാചുണ്ടെന്ന് നീ ഉറച്ചു വിശ്വസിക്കുക, ആ പിശാചിനെതിരെ പോരാടുക. നിനക്ക് എപ്പോഴെങ്കിലും പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നോ, വിശുദ്ധിക്കെതിരായിട്ടുള്ള ചിന്തകൾ ഉണ്ടാകുന്നോ, പ്രവർത്തി നിനക്ക് സാക്ഷ്യമാകാൻ സാധിക്കാതിരുന്നു, നിരവധി തവണ നീ വിശുദ്ധ കുർബാനയുടെ അടുത്തേക്ക് പോകുക, ഈശോയെ സന്ദർശിക്കുക, പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നീ സഭയെ നയിക്കും,
നീ നിൻ്റെ തന്നെ ജീവിതം വിശുദ്ധിയുള്ളതാക്കി തീർക്കും. എത്രയോ മനോഹരമായൊരു ദർശനമാണ് വിശുദ്ധ ഡോൺ ബോസ്കോയ്ക്ക് ലഭിക്കുക. ഒരു വശത്ത് വിശുദ്ധ കുർബാന, മറുവശത്ത് പരിശുദ്ധ അമ്മ, രണ്ടുപേരെയും അതുപോലെ സ്വീകരിക്കുമ്പോൾ പൗരോഹിത്യം ജീവിത മേന്മയുള്ളതായിട്ട് സഭയുടെ ശുശ്രൂഷയിലായിരിക്കും. രണ്ടാമതൊരു ദർശനം ശുശ്രൂഷയെക്കുറിച്ചായിരുന്നു. അദ്ദേഹത്തിനൊരു ദർശനം ലഭിക്കുകയാണ്. ഒരു തെമ്മാടിക്കൂട്ടം, കുറേ ആളുകൾ തെമ്മാടികളാണ്. അവർ പരസ്പരം മോശമായ വാക്കുകൾ പറഞ്ഞ് വഴക്ക് കൂടുന്നുണ്ട്. ആ വഴക്ക് കൂടുന്ന അവസരത്തിൽ ഡോൺ ബോസ്കോ ചെല്ലുകയാണ്, അവരെ ശാസിക്കുകയാണ്. ഉടൻ തന്നെ ഒരാൾ എത്തിയിട്ട് പറഞ്ഞു, നീ മുഷ്ടി കൊണ്ടല്ല നിൻ്റെ ശത്രുക്കളെ, നീ നിനക്കെതിരുള്ളവരെ നീ അവരെ കീഴടക്കേണ്ടത്, പകരം നീ സ്നേഹം കൊണ്ട് കീഴടക്കണം. അപ്പോൾ അദ്ദേഹം പറയും, ഒരു സ്ത്രീ എൻ്റെ അടുത്തേക്ക് വന്നു, അത് പരിശുദ്ധ അമ്മയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പിന്നീട് അദ്ദേഹം എഴുതുന്നുണ്ട്. ഒരു സ്ത്രീ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ആ സ്ത്രീ കരങ്ങൾ ഉയർത്തി അവിടെ കാണുകയാണ്. ഈ തെമ്മാടിക്കൂട്ടം യുവജനങ്ങൾ, അവർ മോശമായിട്ടുള്ള വാക്യങ്ങൾ പറയുമ്പോൾ കൈ ഉയർത്തി, അവർ ചെന്നായായിട്ടാണ് വിശുദ്ധന് ആ നിമിഷം തോന്നുന്നത്. എന്നാൽ ആ സ്ത്രീ കൈ ഉയർത്തുമ്പോൾ അവർ ആട്ടിൻകുട്ടികളായിട്ട് മാറുകയാണ്. പിന്നീട് അദ്ദേഹം തൻ്റെ ഈ ദർശനത്തെ ഇപ്രകാരം രേഖപ്പെടുത്തുകയാണ്, എൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലെല്ലാം ഞാൻ ഈശോയുടെ മനോഭാവമായിരുന്നു സ്വീകരിച്ചത്. എന്നോട് അവിടെ പ്രത്യക്ഷപ്പെട്ട പുരുഷൻ ഈശോയായിരുന്നു, സ്ത്രീ പരിശുദ്ധ അമ്മയായിരുന്നു. ഈശോ എന്നോട് പറയുന്നത് പോലെ തോന്നി, ഞാൻ പാപികളെ എങ്ങനെയാണ് സമീപിച്ചത്? ഞാൻ പാപികളെ സമീപിച്ചത് എപ്പോഴും കരുണയോടുകൂടിയാണ്. അപ്പോഴൊരു സഭയിൽ ആത്മാക്കൾക്ക് വേണ്ടി വിളിക്കപ്പെട്ട ഞാൻ, എന്നെ പാപത്തിലായിട്ടുള്ളവർ സഭയിൽ നിന്ന് അകന്നു നിൽക്കുന്നവർ കരുണയോടുകൂടെ അവരെ സമീപിക്കുക. തുടർന്ന് നമ്മുടെ സ്നേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, ഒരുപക്ഷെ അവർ ചെന്നായി സ്വഭാവമുണ്ടെങ്കിലും ആട്ടിൻകുട്ടികളായി മാറും കരുണ അവർക്ക് നൽകുമ്പോൾ. അത് ഈശോ പഠിപ്പിച്ചതാണ് എന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങയുടെ ശുശ്രൂഷയിൽ എപ്പോഴും കണ്ടുമുട്ടുമ്പോൾ വിശുദ്ധൻ മാജിക്കൊക്കെ ഉപയോഗിച്ച് ആ യുവാക്കളെ ആകർഷിച്ചിട്ട് പിന്നീട് സുവിശേഷം പ്രസംഗിക്കുകയായിരുന്നു. നല്ലൊരു ബാസ്കറ്റ് ബോൾ കളിക്കാരനാണ് നമ്മുടെ പ്രിയകരനായ ശമ്മാശൻ. എപ്പോഴും അകലെ നിന്ന് ഡിക്ക് പുറത്തു നിന്ന് ഷൂട്ട് ചെയ്യാനാണ് എപ്പോഴും അദ്ദേഹത്തിന്. അത്രയധികം പെർഫെക്റ്റ് ഷൂട്ടറാണ് അദ്ദേഹം. വളരെ നന്നായിട്ട് ഷൂട്ട് ചെയ്യും. മാത്രമല്ല, കൂടെയുള്ളവരെ എനിക്ക് ദൂരെ നിന്ന് തന്നെ സ്കോർ ചെയ്യാൻ സാധിക്കും. എന്നാൽ എൻ്റെ മറ്റൊരു സഹോദരന് അതിനേക്കാൾ കൂടുതൽ സാധ്യതകളുണ്ടെങ്കിൽ അവന് പന്ത് നൽകുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. തൻ ജീവിതത്തിൽ ഇനി ആത്മാക്കളെ സ്വന്തമാക്കുന്നതിന് വേണ്ടി കർത്താവാങ്ങിൽ നിക്ഷേപിച്ചിട്ടുള്ള ഈ വൈദഗ്ധ്യം സഹായിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, മൂന്ന് പേര് മക്കളിൽ, മൂത്തവൻ തന്നെ സെമിനാരിയിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ സ്നേഹത്തോടുകൂടെ പറഞ്ഞു വിടുന്നു എന്ന് മാത്രമല്ല, നിരന്തരം ഉള്ള പ്രാർത്ഥനയിലൂടെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എല്ലാ മാതാപിതാക്കൾക്കും നൽകുന്ന ഉത്തമമായ മാതൃകയാണ്. ഞങ്ങളെത്ര കൃതജ്ഞത പങ്കുവച്ചാലും മതിയാകുകയില്ല. ബെനഡിക്റ്റ് എപ്പോഴും അൾത്തായിയിൽ തന്നെയാണ് ശുശ്രൂഷ ചെയ്തുകൊണ്ട് ജ്യേഷ്ഠൻ്റെ മാർഗത്തിൽ. അച്ഛനാകണമെന്ന് താല്പര്യമുണ്ട്. ഞാൻ പറഞ്ഞു, പപ്പയുടെ കൂടെ നിൽക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിച്ച് എപ്പോഴും ഒരു ചിരിയോടുകൂടി തലയാട്ടുകയാണ് എപ്പോഴും ചെയ്യുക. എങ്കിലും ആ സഹോദരങ്ങളുടെ പിന്തുണയും സ്നേഹവും കരുതലും എല്ലാം വളരെയധികം സഹായിച്ചിട്ടുണ്ട്. നിങ്ങളോടുള്ള വലിയ കൃതജ്ഞത ഞങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. ജിതിനെ ഒരു വൈദികനാകുവാൻ ഞങ്ങൾക്ക് നൽകിയതിന് പിന്നീടുള്ള തുടർന്നുള്ള പിന്തുണയും, ഇനിയും തുടർന്ന് അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും എപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥനയും കരുതലും സഹായമായിരിക്കും. പ്രത്യേകമായിട്ട് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഇതിനെല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഞങ്ങളെല്ലാവരുടെയും പേരിൽ നേരുകയാണ്. വിശുദ്ധ ഗീവർഗീസിനെ പോലെ ധീരതയോടുകൂടി ആത്മാക്കൾക്ക് വേണ്ടി പോരാടാനുള്ള കരുത്ത് അങ്ങേക്ക് നൽകട്ടെ എന്ന് ഞങ്ങൾ ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. അമ്മയുടെ കരം പിടിക്കുമ്പോൾ പൗരോഹിത്യം എന്നും മഹത്വമുള്ളതായി അമ്മ കാത്തുകൊള്ളും. അതിനും അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹനിധിയായ ദൈവമേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ജിതിൻ ശമ്മാശനെ ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട മാതാപിതാക്കളും സഹോദരങ്ങളും സ്നേഹത്തോടുകൂടി പൗരോഹിത്യത്തെ ശക്തിപ്പെടുത്തി വളർത്തി ഈ ഇന്ന് ഈ മദ്ബഹായിലേക്ക് കൊണ്ടുവരികയാണല്ലോ. ഈ കുടുംബത്തെ ഞങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും ധാരാളമായി കുടുംബത്തിന് നൽകണമേ. ഇതിൻ്റെ തുടർന്നുള്ള പൗരോഹിത്യ ജീവിതത്തിൽ കർത്താവേ അങ്ങ് പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, എന്നും അമ്മ കൈപിടിച്ച് നടത്തണമേ. ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി കർത്താവെ ഞങ്ങളുടെ മേൽ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ പിതാവേ, ആശ്വാസദായകനായ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ രക്ഷകനും പരിപാലകനും സകലത്തിന്റെയും ദാതാവുമായ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സമസ്ത ലോകത്തിന്റെയും സകല സഭകളുടെയും സമാധാനത്തിനും ഐക്യത്തിനും നിലനിൽപ്പിനും വേണ്ടി അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായുടെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പോലിത്തായുടെയും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ മാർ ജോർജ് മെത്രാപ്പോലിത്തായുടെയും ഞങ്ങളുടെ പിതാവും മേലധ്യക്ഷനുമായ മാർ റമജോസ് മെത്രാന്റെയും അവരുടെ സഹശുശ്രൂഷികളുടെയും ക്ഷേമത്തിന് വേണ്ടിയും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ഈ വൈദികാർത്ഥിക്ക് വേണ്ടി കർത്താവെ ഈ സഹോദരന്റെ മേൽ കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. സ്വയം ത്യജിച്ച് കുരിശുമെടുത്ത് അനുദിനം അങ്ങയെ അനുഗമിക്കുവാനും എല്ലാത്തിനും ഉപരിയായി അങ്ങയെ തീവ്രമായി സ്നേഹിക്കുവാനും ബ്രഹ്മചര്യം വഴി സമ്പൂർണമായി അങ്ങയ്ക്ക് ആത്മാർപ്പണം ചെയ്യുവാനും ദരിദ്രനായി തീർന്ന അങ്ങയെ അനുകരിച്ച് ലളിത ജീവിതം നയിക്കുവാനും മാർപ്പാപ്പയ്ക്കും മെത്രാന്മാർക്കും വിധേയനായി സഭാസേവനം അനുഷ്ഠിക്കുവാനും ലോകത്തിലെങ്ങും അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാനും അങ്ങയുടെ ശിഷ്യന്മാരുടെ അടയാളമായ സാഹോദര്യം പുലർത്തുവാനും ശാന്തനും വിനീത ഹൃദയനുമായ അങ്ങിൽ നിന്ന് പഠിക്കുവാനും നല്ല ഇടയനായ അങ്ങയെ പോലെ അജഗണത്തിന് വേണ്ടി ആത്മാർപ്പണം ചെയ്യുവാനും അങ്ങയുടെ ജീവൻ സമൃദ്ധമായി എല്ലാവർക്കും പകർന്നു കൊടുക്കുവാനും ക്രൂശിതനായ അങ്ങയെ പ്രസംഗിക്കുന്നതിൽ അഭിമാനം കൊള്ളുവാനും ലോകം മുഴുവനിലും അങ്ങയുടെ സുവിശേഷ ദീപ്തി പരത്തുവാനും എല്ലാവരെയും അങ്ങേക്കായി നേടുവാൻ വേണ്ടി എല്ലാവർക്കും എല്ലാമായി തീരുവാനും ലോകത്തിലെങ്കിലും ലോകത്തിൻ്റെതാകാതെ ജീവിതം നയിക്കുവാനും കാണാതെ പോയ ആടുകളെ തേടി പിടിക്കുവാനും അങ്ങയുടെ അജഗണത്തിൽ ഉൾപ്പെടാത്തവയെയും നല്ല ഇടയനായ അങ്ങയുടെ പക്കലേക്ക് ആനയിക്കുവാനും ക്ലേശിതർക്കും ദുഃഖിതർക്കും നല്ല സമറിയാക്കാരനായിരിക്കുവാനും അവശതയും അനീതിയും അനുഭവിക്കുന്നവരെ ഉദ്ധരിക്കുവാനും അങ്ങയുടെ നാമത്തെ പ്രതി സഹിക്കേണ്ടി വരുമ്പോൾ അതിൽ ആനന്ദം കൊള്ളുവാനും ലോകത്തിൽ അങ്ങേക്കുള്ളവരെ അവസാനം വരെ സ്നേഹിക്കുവാനും നമുക്കെല്ലാവർക്കും നമ്മെ നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. വസിക്കുന്ന ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തി അവിടുത്തെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന 122 സങ്കീർത്തനവും കർത്താവിനെ ശുശ്രൂഷിക്കുന്നവരുടെ മേൽ കൃപ ചൊരിയുന്നതിനായുള്ള യാചനാഗീതവുമാണ് ഗായക സംഘം ഇപ്പോൾ ആലപിക്കുന്നത്. തുടർന്ന് പൗരോഹിത്യമെന്ന ദിവ്യദാനം തീക്ഷ്ണമായി ആഗ്രഹിക്കുന്ന പുരോഹിതാർത്ഥിയുടെ മേൽ അവിടുത്തെ സമൃദ്ധമായ കൃപയും ഉദാരമായ ദാനങ്ങളും വർഷിക്കണമേ എന്ന് അഭ്യോന്യ പിതാവ് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകരെ, നിൻ കൃപയെന്നും ചൊരിയണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതുവരെ ഞങ്ങളുടെ ദൃഷ്ടികൾ അങ്ങേ തന്നെ നോക്കിയിരിക്കും.
പ്രക്ഷോഭകരുടെ പരിഹാസവും അഹങ്കാരികളുടെ നിന്ദനവും കൊണ്ട് ഞങ്ങളുടെ ആത്മാവ് തളർന്നു. സംബന്ധിച്ചിടത്തോളം മഹത്തായ ഒരു അനുഗ്രഹമാണ്. പുരോഹിതൻ അനുഷ്ഠിക്കേണ്ടതായ കർത്തവ്യങ്ങളെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് അവയുടെ വിശ്വസ്തവും ഉത്തരവാദിത്വപൂർണവുമായ അനുഷ്ഠാനത്തിന് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ധാരാളമായി നൽകണമേ എന്ന് ഗായക സംഘം ഏറ്റവും ഹൃദയഹാരിയായി പ്രാർത്ഥിക്കുകയാണിപ്പോൾ. നമുക്ക് മുട്ടുകുത്തി കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പി ഗായക സംഘത്തോട് ചേർന്ന് പുരോഹിതാർത്ഥിക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കാം. പരിരക്ഷിപ്പ വരവിങ്ങരുളുക ദാസ
അംശവടിയും അധികാര ചിഹ്നങ്ങളും ധരിച്ച് അഭിയോന്യമെത്രാൻ വൈദികാർത്തിയെ സമീപിക്കുന്നു. വൈദികാർത്തി മുട്ടുകുത്തി തലകുനിച്ച് കൈകൾ യാചനാരൂപത്തിൽ വിടർത്തി കണ്ണിന് മുകളിൽ ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നു. ബലിയർപ്പിക്കുക, പാപമോചകമായ മാമോദിസ് നൽകുക എന്നീ പുരോഹിത കർത്തവ്യങ്ങളെ അനുസ്മരിപ്പിക്കാനാണ് ഇരുമുട്ടുകളും കുത്തുന്നത്. കരങ്ങൾ കണ്ണുകൾക്ക് മേൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനെ വിളിക്കുവാനും ആശീർവാദം നൽകുവാനും ആധ്യാത്മിക സന്താനങ്ങളെ ജനിപ്പിച്ച് അവരെ ദിവ്യഭോജനം കൊണ്ട് പോറ്റുവാനും കർത്താവിൽ നിന്ന് അധികാരവും അനുമതിയും കൃപാവരവും സിദ്ധിച്ചിട്ടുണ്ടെന്ന് കാണിക്കുന്നതിനും വേണ്ടിയാണ്. പട്ടം സ്വീകരിക്കുന്ന ആളുടെ മേൽ കൈവെപ്പ് നടത്തുന്നതിന് മുമ്പായി ഭയഭക്തിജനകവും ഉന്നതവുമായി മഹനീയ കർമ്മം നിർവഹിക്കുന്നതിനുള്ള അനുഗ്രഹം തനിക്ക് നൽകണമേ എന്ന് ഒരിക്കൽ കൂടി അഭിവന്യ പിതാവ് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കുറവുകളെ സദാ പരിഹരിക്കുന്ന നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സംപ്രീതിയോടും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും കൂടെ എപ്പോഴും നമ്മോടൊത്തുണ്ടായിരിക്കട്ടെ. ഭയഭക്തിജനകവും ഉന്നതവുമായ യേശുശ്രൂഷ, ബലഹീനനായ എൻ്റെ കരങ്ങൾ വഴി നമ്മുടെ രക്ഷയ്ക്കായി അവിടുന്ന് പൂർത്തിയാക്കുകയും ചെയ്യട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പട്ടം കൊടുക്കൽ ശുശ്രൂഷയുടെ ഏറ്റവും പ്രധാന ഭാഗത്തേക്ക് നാം പ്രവേശിച്ചു കഴിഞ്ഞു. പട്ടം നൽകൽ ശുശ്രൂഷയ്ക്ക് രണ്ട് കൈവെപ്പ് പ്രാർത്ഥനകളാണുള്ളത്. അതിൽ ആദ്യത്തേതാണ് ഇപ്പോൾ നടക്കുക. കാർമ്മികൻ ഇടത് കൈ യാചനാരൂപത്തിൽ ഉയർത്തിപ്പിടിക്കുന്നു. പരിശുദ്ധാത്മാവെ ഉന്നതങ്ങളിൽ നിന്ന് ഇറങ്ങി വരണമേ എന്ന യാചനയാണിത് സൂചിപ്പിക്കുന്നത്. വലത് കൈ പുരോഹിതാർത്ഥിയുടെ ശിരസിന്മേൽ പിടിക്കുന്നു. സത്യാത്മാവ് ദൈവീക ദാനങ്ങൾ സമൃദ്ധമായി ഇയാളുടെ മേൽ ചൊരിയട്ടെ എന്ന പ്രാർത്ഥനയാണ് ഈ കർമ്മം സൂചിപ്പിക്കുന്നത്. തുടർന്ന് പരിശുദ്ധാരൂപിയുടെ കൃപാവരത്താൽ പൗരോഹിത്യ ശുശ്രൂഷയുടെ നിർവഹണത്തിന്
വൈദികാർത്തിയെ പരിപൂർണനാക്കണമേ എന്ന് കാർമികൻ പ്രാർത്ഥിക്കുന്നു. ഈ അവസരത്തിൽ നമുക്കും പുരോഹിതാർത്തിക്ക് വേണ്ടി തീഷ്ണമായി തമ്പുരാനോട് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. നല്ലവനായ ഞങ്ങളുടെ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ രാജാവേ, നല്ലവനായ ഞങ്ങളുടെ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ രാജാവേ, അവർണ്ണനീയമായ അങ്ങയുടെ കാരുണ്യത്താൽ അങ്ങയുടെ വിശുദ്ധ സഭയിൽ ദൈവിക ദാനങ്ങളുടെ മധ്യസ്ഥനായ അങ്ങനെ നിയോഗിച്ചുവല്ലോ. ഇതങ്ങയുടെ വിശുദ്ധ രഹസ്യങ്ങളുടെ ശുശ്രൂഷകർക്ക് ആധ്യാത്മിക ശുശ്രൂഷയുടെ നാണയങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ നൽകുന്നതിനു വേണ്ടിയാണല്ലോ. കർത്താവേ, പൗരോഹിത്യ ശുശ്രൂഷയുടെ കൈവയ്പ് വഴി ഞങ്ങൾ കേൾപ്പിക്കപ്പെട്ടിരിക്കുന്ന ശ്ലൈഹിക പാരമ്പര്യമനുസരിച്ച് അങ്ങയുടെ സഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പുരോഹിതനായി തീരുന്നതിന് ഈ ദാസനെ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരം ഇയാളുടെ മേലിറങ്ങി വന്ന് അങ്ങയുടെ ഏകജാതൻ്റെ കരുണയാലും അനുഗ്രഹത്താലും ഇയാൾക്ക് ഏൽപ്പിക്കപ്പെടുന്ന പൗരോഹിത ശുശ്രൂഷയുടെ നിർവഹണത്തിനായി ഇയാളെ പരിപൂർണനാക്കണമേ. അങ്ങേക്കും അങ്ങയുടെ പ്രിയപുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, പോഴും എപ്പോഴും എന്നേക്കും. ദൈവജനത്തിന് ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയാണ് പുരോഹിതൻ അഭിഷിക്തനാകപ്പെടുന്നത്. ആയതിനാൽ പുരോഹിതാർത്ഥിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആർച്ചുഡീക്കൻ വിശ്വാസികളുടെ ഗണത്തെ ആഹ്വാനം ചെയ്യുന്നു. അതിരുതങ്ങളിലേക്ക് നിങ്ങൾ കണ്ണുകൾ ഉയർത്തി കാരുണ്യവാനായ ദൈവത്തോട് അനുഗ്രഹം യാചിക്കുവിൻ. ദൈവത്തിന്റെ സഭയിൽ പുരോഹിതനായി പട്ടം സ്വീകരിക്കുവാൻ നിയുക്തനായിരിക്കുന്ന ശംശാനൻ ജോർജ് നിർവേണിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. അതിപ്രധാനമായ രണ്ടാമത്തെ കൈവപ്പ് പ്രാർത്ഥനയാണ് അഭ്യുന്നയ പിതാവ് ഇപ്പോൾ നടത്തുന്നത്. ഭക്തിനിർഭരമായ ഈ പ്രാർത്ഥനയോടുകൂടി ബഹുമാനപ്പെട്ട ഡീക്കൻ ജോർജ് നരിവേലിൽ പുരോഹിത സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുകയാണ്. ജീവന്റെ ഉറവിടമായ ദൈവവചനം പ്രസംഗിക്കുവാനും കൂദാശകൾ പരികർമ്മം ചെയ്യുവാനും അധികാരം നൽകണമേ എന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് മെത്രാന്മാർക്കുള്ള ശ്ലൈഹികാധികാരം ഉപയോഗിച്ച് അഭ്യുന്നയ പിതാവ് വൈദികാർത്തിയെ ആശീർവദിക്കുന്നു. കർത്താവേ, സർവശക്തനായ ദൈവമേ, കർത്താവേ, സർവശക്തനായ ദൈവമേ, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും അവയിലുള്ള സകലത്തിൻ്റെയും സൃഷ്ടാവേ, അങ്ങ് തിരുസഭയെ തിരഞ്ഞെടുക്കുകയും വിശുദ്ധരുടെ തികവിനും ശുശ്രൂഷയുടെ നിർവഹണത്തിനും സഭാഗാത്രത്തിൻ്റെ നിർമ്മിതിക്കുമായി അതിൽ പ്രവാചകന്മാരെയും സ്ലീഹന്മാരെയും പ്രബോധകന്മാരെയും പുരോഹിതന്മാരെയും നിയോഗിക്കുകയും ചെയ്തുവല്ലോ. സൈന്യങ്ങളുടെ കർത്താവായ ദൈവമേ, സ്വർഗലോക രാജാവേ, അങ്ങയുടെ ദാസനെ ഇപ്പോൾ തൃക്കൺ പാർക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ആവാസം വഴി ദാസനെ വിശുദ്ധമായ തിരഞ്ഞെടുപ്പിലൂടെ വേർതിരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യണമേ. സത്യത്തിൻ്റെ വചനം പ്രസംഗിക്കുന്നതിന് വേണ്ട വരം ഇയാൾക്ക് നൽകണമേ. കർത്താവേ, ശക്തനായ ദൈവമേ, രോഗികളുടെ മേൽ കൈവച്ചവരെ സുഖപ്പെടുത്തുന്നതിനും തിരുസഭയിൽ അങ്ങേക്ക് പ്രാർത്ഥനയും കൃതജ്ഞതാ ബലികളും അർപ്പിച്ചുകൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടും നിർമ്മല മനസാക്ഷിയോടും കൂടി അങ്ങയുടെ വിശുദ്ധ മദ്ബഹയിൽ ശുശ്രൂഷിക്കുന്നതിനും കർത്താവായ അങ്ങയുടെ പുത്രസ്വീകാര്യത്തിൻ്റെ ഭാഗഭാഗത്വത്തിന് വിളിക്കപ്പെട്ടിരിക്കുന്നവരുടെ നിഗൂഢമായ ജനനത്തിനു വേണ്ടി പാപമോചകമായ മാമോദീസാ തൊട്ടി അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ശക്തിയാൽ ആശീർവദിക്കുന്നതിനും അങ്ങയുടെ ജനത്തിന് പാപമോചനം നൽകുന്നതിനും സഭയുടെ നാമത്തിൽ വിവാഹം ആശീർവദിക്കുന്നതിനും അങ്ങയുടെ പരിശുദ്ധ നാമത്തിൻ്റെ സ്തുതിക്കായി വിശുദ്ധ സഭയുടെ സന്താനങ്ങളെ പുണ്യപ്രവൃത്തികൾ കൊണ്ട് അലങ്കരിക്കുന്നതിനും അങ്ങയുടെ തിരുമുമ്പിൽ ഇയാൾ ചെയ്യുന്ന നിർമ്മല ശുശ്രൂഷയ്ക്ക് പ്രതിഫലമായി വരാനിരിക്കുന്ന ലോകത്തിൽ പ്രസന്ന വദനനായിരിക്കുന്നതിനും അങ്ങയുടെ ഏകജാതൻ്റെ കൃപയും അനുഗ്രഹവും വഴി അങ്ങയുടെ മഹത്വത്തിൻ്റെ ഭയഭക്തിജനകമായ സിംഹാസനത്തിൻ്റെ മുമ്പാകെ പ്രത്യാശാപൂർവം നിൽക്കുന്നതിനും വേണ്ടി
ഇയാളെ പൗരോഹിത്യത്തിലേക്ക് തിരഞ്ഞെടുക്കണമേ. അങ്ങേക്കും അങ്ങയുടെ ഏകജാതനും പരിശുദ്ധർക്കും സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. പോഴും എല്ലാ സമയവും എന്നേക്കും. സ്ലൈഹികമായ കൈവപ്പ് വഴി നമ്മുടെ പ്രിയ നിറഞ്ഞ ഡീക്കൻ ജോർജ് നരിവേലിൽ മെൽക്കിസദേക്കിന്റെ ക്രമപ്രകാരം പുരോഹിതനായി തീർന്നിരിക്കുന്നു. നിത്യപുരോഹിതനായ യേശുവിന്റെ പൗരോഹിത്യത്തിൽ അവകാശം സിദ്ധിച്ചുകൊണ്ട് നമ്മുടെ ഇടവകയിൽ നിന്നും ദൈവം അദ്ദേഹത്തെ പൗരോഹിത്യ പദവിയിലേക്ക് കൈപിടിച്ച് ഉയർത്തിയിരിക്കുന്നു. ഇതുവരെ ഡീക്കന്റെ ഔദ്യോഗിക വസ്ത്രങ്ങളായിരുന്നു ഇദ്ദേഹം ധരിച്ചിരുന്നത്. ആ സ്ഥാനത്ത് അഭിയുന്ന പിതാവ് പുരോഹിതന്റെ തിരുവസ്ത്രങ്ങൾ ബഹുമാനപ്പെട്ട ജോർജ് അച്ഛനെ ധരിപ്പിക്കുന്നു. ഈ സമയം നമുക്ക് ഇരിക്കാം. അന്ധകാര ലോകത്തിലെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർദ്ധിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായി പടവെട്ടുവാൻ യുറാറ നിന്നെ ശക്തനാക്കട്ടെ. നീതി ജലം പോലെയും സത്യം ഒരിക്കലും വറ്റാത്ത അരുവി പോലെയും ഒഴുകുന്നതിനും കർത്താവിൻ്റെ വലതുകരത്തിൻ്റെ ശക്തി ലഭിക്കുന്നതിനും ശിക്ഷണത്തിൽ വളരുന്നതിനും ഈ സന്ധ്യ നിന്നെ സഹായിക്കട്ടെ. ഭൂമിയിൽ നിന്റെ ജീവിതകാലം മുഴുവൻ നൈർമല്യത്തോടും തീഷ്ണതയോടും വിശുദ്ധിയോടും കൂടി തന്നെ പ്രീതിപ്പെടുത്തുവാൻ നമ്മുടെ കർത്താവായ ദൈവം നീതിയുടെ വസ്ത്രം എന്നേക്കുമായി നിന്നെ ധരിപ്പിക്കട്ടെ. ദൈവവചനം പ്രസംഗിക്കുവാനും പഠിപ്പിക്കുവാനും അധികാരപ്പെടുത്തുന്നതാണ് പൗരോഹിത്യം. അത് സൂചിപ്പിക്കുവാൻ അഭിയുന്ന പിതാവ് നവവൈദികന് സുവിശേഷ ഗ്രന്ഥം നൽകുന്നു. വഴിയും സത്യവും ജീവനുമായ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ സുവിശേഷം നീ പ്രഘോഷിക്കുക. സുവിശേഷത്തിലെ ഈശോ നിന്റെ ശക്തി കേന്ദ്രവും ഈശോയുടെ സുവിശേഷം നിന്റെ ജീവിത നിയമവുമായിരിക്കട്ടെ. പഴയ നിയമത്തിൽ ദൈവത്തിനായി പ്രതിഷ്ഠിക്കപ്പെടുന്ന വ്യക്തികളെ അഭിഷേകം ചെയ്യുക പതിവായിരുന്നു. അഭിയോന്യ പിതാവ് വിശുദ്ധ തൈലത്താൽ നവവൈദികനെ അഭിഷേകം ചെയ്ത് തിരുസഭയിൽ പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി എന്നേക്കുമായി പ്രതിഷ്ഠിക്കുന്നു. തുടർന്ന് അഭിയോന്യ പിതാവ് നവവൈദികന്റെ ശിരസിൽ സ്നേഹചുംബനമർപ്പിച്ചുകൊണ്ട് താൻ പൗരോഹിത്യത്തിലേക്ക് ഉയർത്തിയ നവവൈദികനോട് തനിക്കുള്ള സ്നേഹവും പിതൃവാത്സല്യവും പ്രകടിപ്പിക്കുന്നു. തിരുസഭയിൽ പൗരോഹിത്യ നിർവഹണത്തിനായി ജോർജ് നരിവേലിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നേക്കുമായി വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും പരിപൂർണനാക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. കർത്താവിനെ ആത്മാർത്ഥമായി വിളിക്കുന്നവർക്ക് അവിടുത്തെ സാമീപ്യം ലഭിക്കും. കൊണ്ടുവരാം
കർത്താവിനെ ആത്മാർത്ഥമായി വിളിക്കുന്നവർക്ക് അവിടുത്തെ സാമീപ്യം ലഭിക്കും. തന്റെ ഭക്തന്മാരുടെ ആവശ്യം അവിടുന്ന് സാധിച്ചു കൊടുക്കും. അവരുടെ പ്രാർത്ഥനകൾ കേട്ട് അവരെ രക്ഷിക്കുകയും ചെയ്യും. തന്നെ സ്നേഹിക്കുന്നവരെയെല്ലാം കർത്താവ് പരിപാലിക്കും, ദുഷ്ടരെയെല്ലാം നശിപ്പിക്കുകയും ചെയ്യും. എന്റെ അധരങ്ങൾ കർത്താവിനെ സ്തുതിക്കും, ജീവജാലങ്ങളിൽ നിന്നും അവിടുത്തെ തിരുനാമം പ്രകീർത്തിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കർത്താവിനെ ആത്മാർത്ഥമായി വിളിക്കുന്നവർക്ക് അവിടുത്തെ സാമീപ്യം ലഭിക്കും. ശുശ്രൂഷയ്ക്കായി നിന്നെ സ്വീകരിച്ച മിശിഹ, നീതിയുടെ സേവനത്തിനായി നിന്നെ എന്നേക്കും പൂർണ്ണനാക്കട്ടെ. പുരോഹിതഗണം ഒന്നാകെ സന്തോഷമനുഭവിക്കുകയാണിപ്പോൾ, കാരണം പൗരോഹിത്യ കൂട്ടായ്മയിലേക്ക് ഒരാളെ കൂടെ ഉയർത്തിയിരിക്കുന്നു. തിരുസഭയുടെ പൗരോഹിത്യ വല്ലരിയിൽ തോട്ടുമുഖം ഇടവകയിൽ നിന്നും ഒരു പുഷ്പം കൂടി വിരിഞ്ഞിരിക്കുന്നു. വൈദിക ഗണം മുഴുവൻ നവവൈദികന് ആശംസകൾ അർപ്പിക്കുകയും തങ്ങളുടെ കൊച്ചനുജന് സ്നേഹവും സഹകരണവും
പ്രോത്സാഹനവും വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ കൂട്ടായ്മയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന അച്ഛന് ഏകപിതാവായ ദൈവത്തിങ്കിലേക്ക് ഈ ഭൂമിയിലെ തീർത്ഥാടക ജനപദത്തെ ഒരു ഗണമെന്ന പോലെ നയിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നുവെന്ന് പൗരോഹിത്യ സാഹോദര്യത്തിൻ്റെ ഈ ആശംസ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട വൈദികർ ഈ സമയം മുന്നോട്ട് കടന്നു വന്ന് അകലം പാലിച്ച് നവവൈദികന് സ്തുതി നൽകുന്നു. സനിതാവരവാ പൗരോഹിത്യം പൊന്മുടി ശിരസിൽ ചൂടിതാവരവാ മഹാപുരോഹിതനാം മിശിഹാതൻ ദാസനിതാവരവാ പൗരോഹിത്യം പൊന്മുടി ശിരസിൽ ചൂടിതാവരവാ നവാഭിഷിക്തനിതാ കർത്താവായ ദൈവമേ, സ്വർഗവാസികളിൽ നിന്ന് സ്തുതിയും ഭൂവാസികളിൽ നിന്ന് പുകഴ്ചയും ആകാശത്തിലും ഭൂമിയിലും അങ്ങ് സൃഷ്ടിച്ച എല്ലാറ്റിലും നിന്ന് ആരാധനയും മഹത്വവും അങ്ങേക്കുണ്ടാകട്ടെ. ഞങ്ങളുടെ ആയസ്സിന് കാരണഭൂതനും ഞങ്ങളുടെ വംശത്തെ സമ്പന്നമാക്കുന്നവനും അങ്ങാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ജീവിതകാലം മുഴുവൻ നിർമ്മലതയോടും വിശുദ്ധിയോടും കൂടെ അങ്ങയുടെ മുമ്പാകെ ശുശ്രൂഷ ചെയ്യുവാൻ ഞങ്ങളുടെ മനസ്സാക്ഷിയെ പവിത്രീകരിക്കുകയും ബലഹീനരായ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. സകല നന്മയും കൃപയും നിറഞ്ഞ അങ്ങയുടെ വിശുദ്ധ ഭവനത്തിൽ നിന്ന് അങ്ങയുടെ അനുഗ്രഹങ്ങളുടെയും കാരുണ്യത്തിന്റെയും സഹായവും ആരാധ്യമായ ത്രിദിവസത്തിന്റെ ദുഃഖവും സുദീർഘവുമായ ശക്തിയും അങ്ങയുടെ ബലഹീനരായ ആരാധകരുടെ മേൽ ചൊരിയണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നെയ്യും. ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ, വിജയശ്രീലാളിതമായ പുരുഷന്റെ ശക്തിയും ദിവ്യ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ കന്യകയും അനുഗ്രഹീത മാതാവും കൃപാവരപോലെയും ഭാഗ്യവതിയുമായ മറിയത്തിൻ്റെ പ്രാർത്ഥനയും നീതിമാനായ മറിയോസേഫിൻ്റെയും സ്നാപകയോഹന്നാൻ്റെയും അപേക്ഷയും
എപ്പോഴും ഞങ്ങൾക്ക് സഹായകമായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. വിശുദ്ധ സ്ലിഹന്മാരുടെയും സുവിശേഷകന്മാരുടെയും പ്രാർത്ഥനകളും സൃഷ്ടിയിൽ സമാധാനം വിധിക്കുന്നവരുടെയും നീതിയുടെയും വിശുദ്ധിയുടെയും പ്രഘോഷകരായ വിശുദ്ധ ജ്യോതാക്കളുടെയും യാചനകളും നിരന്തരം നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. ഭാരതത്തിന്റെ അപ്പസ്തോലനും ഞങ്ങളുടെ പിതാവുമായ മാർത്തോമാ സ്ലിഹായുടെ വിശ്വാസ തീക്ഷ്ണതയും പ്രേക്ഷിത ചൈതന്യവും ഞങ്ങളെ നിരന്തരം പ്രചോദിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. പ്രഥമ വേദ സാക്ഷിയായ മാർ എസ്തെഫാനോസിന്റെയും പൗരസ്ത ഗുരുക്കന്മാരായ മാർ അർദ്ദായയുടെയും മാർ മാറിയുടെയും മാർ യാക്കോബിന്റെയും മാർ ഗീവർഗീസിന്റെയും മാർ കുര്യാക്കോസിന്റെയും മറ്റ് വേദസാക്ഷികളുടെയും മാർ അപ്രേമിന്റെയും മറ്റ് മൽപ്പാന്മാരുടെയും സകല വിശുദ്ധരുടെയും ഞങ്ങളുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മധ്യസ്ഥതയും പ്രാർത്ഥനയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായി നീക്കും ആമേൻ. കർത്താവേ അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥനായ ദൈവം തൻ്റെ അനന്തമായ കൃപയാൽ നിന്നെ പരിപൂർണനാക്കട്ടെ. തൻ്റെ ഭവനത്തെ യഥായോഗ്യം ഭരിക്കുന്നതിന് അവിടുന്ന് നിന്നെ ശക്തനാക്കട്ടെ. പൗരോഹിത്യത്തിൻ്റെ മഹിനീയം മുദ്ര പതിച്ചിരിക്കുന്ന നിൻ്റെ ഹൃദയം എന്നും വിശുദ്ധിയിൽ സംരക്ഷിക്കപ്പെടട്ടെ. തൻ്റെ ഭവനത്തിൽ വസിക്കുന്നവരെ അവിടുത്തെ തിരുവിഷ്ടമനുസരിച്ച് ശുശ്രൂഷിക്കുവാൻ നിനക്ക് സാധിക്കട്ടെ. നിനക്ക് നൽകപ്പെട്ടിരിക്കുന്ന താലന്തുകൾ വർദ്ധിപ്പിച്ചു കഴിയുമ്പോൾ അവിടുത്തെ പ്രത്യാഗമനത്തിൻ്റെ മഹിനീയ ദിനത്തിൽ അവയുടെ മേൽ നിന്നെ അവിടുന്ന് അധികാരപ്പെടുത്തുകയും ചെയ്യട്ടെ. പൗരോഹിത്യത്തിലേക്കുള്ള വിളി തിരിച്ചറിയുവാൻ നിന്നെ സഹായിച്ച എല്ലാവരെയും പ്രത്യേകിച്ച് മാതാപിതാക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത എല്ലാവരെയും നല്ലവനായ ദൈവം കൃപാവരങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ. എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. തന്നെ പൗരോഹിത്യ പദവിയിലേക്ക് ഉയർത്തിയ അഭ്യോന്യ പിതാവിനോട് തനിക്കുള്ള കൃതജ്ഞത സൂചിപ്പിക്കുവാൻ നവവൈദികൻ അഭ്യോന്യ പിതാവിന് കത്തിച്ച തിരി നൽകുന്നു. കത്തിയേരിയുമ്പോൾ ഉരുകിത്തീരുന്ന മെഴുകുതിരി പോലെ പൗരോഹിത്യ ജീവിതം ദൈവജനത്തിന് സേവനം ചെയ്യുവാനുള്ള ബലിയുടെ ജീവിതമാണെന്നും സ്വയം ശൂന്യവൽക്കരണത്തിന് ജീവിതമാണെന്നും ഇത് ഓർമ്മിപ്പിക്കുന്നു. നമുക്കും നവവൈദികനോട് ചേർന്ന് അഭ്യുന്യ പിതാവിന് നന്ദി പറയാം. നവവൈദികന് ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും നന്ദിയോടെ ഓർക്കാം. പൗരോഹിത്യ പദവിയിലേക്കുള്ള പടവുകൾ കയറുവാൻ ഇദ്ദേഹത്തെ സഹായിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർമ്മിക്കുകയും തുടർന്നു വരുന്ന ബലിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
അവിടുത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. കുറവുകളെ പരിഗണിക്കാതെ എന്നെ തിരഞ്ഞെടുക്കുകയും കുറവുകളെ നിറവുകളാക്കി മാറ്റി പൗരോഹിത്യമെന്ന വലിയ നിധി എന്നിൽ നിക്ഷേപിച്ച നിത്യവും കൈത്താങ്ങായി മാറുകയും ചെയ്യുന്ന എൻ്റെ പൊന്നുതമ്പുരാന് സ്തുതിയുണ്ടാകട്ടെ. ഇത് സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ദിനമാണ്. ഒത്തിരി സന്തോഷത്തോടെയും അഭിമാനത്തോടെയും അതിലുപരി ഹൃദയം നിറഞ്ഞ നന്ദിയോടെയുമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഉള്ളു നിറയെ സന്തോഷം നിറയുമ്പോൾ നന്ദിയുടെ വാക്കുകൾ മാത്രമാണ് അതിരങ്ങളിൽ നിറയുന്നത്. കാലിടറാതെ മനസ്സ് പതറാതെ അൾത്താരയിലേക്ക് നടക്കുമ്പോൾ എന്നെ പ്രോത്സാഹിപ്പിച്ച സഹായിച്ച എല്ലാവരെയും ഈ നിമിഷം നന്ദിയോടെ ഓർക്കുന്നു. ഈ ദിവസം കൈവപ്പ് വഴി ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് എന്നെ ഉയർത്തുകയും ഏറെ വാത്സല്യത്തോടെ പരിഗണിക്കുകയും വളർത്തുകയും ചെയ്യുന്ന അഭിവന്ദ്യ പിതാവിന് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. പൗരോഹിത്യ യാത്രയിൽ മാർഗദീപമായി ഞങ്ങളോടൊപ്പമായിരുന്ന ആഴമായ ദൈവദർശനങ്ങൾ ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത അഭിവന്ദ്യ മാർപ്പോൾ ചിറ്റിലപ്പള്ളി പിതാവിനെ നന്ദിയോടെ ഈ നിമിഷം സ്മരിക്കുന്നു. തിരുപ്പട്ട ശുശ്രൂഷയിൽ സഹകാർമികനായിരുന്നത് പ്രിയ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോൺ ഉറവങ്കരി അച്ഛനാണ്. പൗരോഹിത്യത്തിലേക്കുള്ള എൻ്റെ യാത്രയിൽ അച്ഛൻ പറഞ്ഞു തന്ന എല്ലാ പാഠങ്ങളും വിലമതിച്ചുകൊണ്ട് അച്ഛൻ്റെ മഹനീയ സാന്നിധ്യത്തിന് ആദരവോടെ നന്ദി പറയുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് ആർച്ച് ഡീക്കനായിരിക്കുകയും സെമിനാരി പരിശീലന കാലത്ത് പൗരോഹിത്യത്തെ സ്നേഹിക്കാൻ സ്വന്തം ജീവിതം കൊണ്ട് പഠിപ്പിക്കുകയും ചെയ്ത മൈനർ സെമിനാരി റക്ടർ ബിനു അരിയത്തറ അച്ഛനെ നന്ദിയോടെ ഓർക്കുന്നു. അറിവിൻ്റെ ആദ്യ അക്ഷരങ്ങൾ പകർന്നു തന്ന സ്കൂൾ അധ്യാപകരെയും വിശ്വാസം പകർന്നു നൽകിയ മത അധ്യാപകരെയും ഞാൻ വൈദിക പരിശീലനം നടത്തിയ സെൻറ് അൽഫോൻസ മൈനർ സെമിനാരിയിലെ റക്ടർമാരായ സെബാസ്റ്റ്യൻ പൊരിയടത്തിൽ അച്ഛനെയും ക്രിസ്റ്റി പള്ളിയോടി അച്ഛൻ അബ്രാഹം കൊച്ചിലാത്തച്ഛൻ ഡിഗ്രി പഠനം നടത്തിയ സെൻറ് ജോസഫ് ദേവഗിരി കോളേജിലെ എല്ലാ അധ്യാപകരെയും തത്വശാസ്ത്ര പഠനം നടത്തിയ കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് സെമിനാരിയിലെ റക്ടർ മാണിയാട്ടേൽ അച്ഛനെയും ദൈവശാസ്ത്ര പഠനം നടത്തിയ സെൻറ് തോമസ് അപ്പസ്തോലിക് സെമിനാരി റക്ടർമാരായ ജോയ് അനിയാടനച്ഛനെയും സ്കറിയ കന്യാകോളച്ചനെയും വടവാതൂർ സെമിനാരിയിലെ എൻ്റെ ആധ്യാത്മിക പിതാവും എന്നും എൻ്റെ വളർച്ചയിൽ താങ്ങും തണലുമായി നിന്ന ജോൺസൺ നിലനിരപ്പേൽ അച്ഛനെയും ഞാൻ പഠിച്ച ഡോൺ ബോസ്കോ കൾച്ചറൽ സെൻ്റർ വെണ്ണലയിലെ ടോമി അച്ഛനെയും പൗരോഹിത്യ ജീവിതത്തിലേക്കുള്ള വളർച്ചയിൽ എന്നും താങ്ങും തണലുമായി കൂടെയുണ്ടായിരുന്ന സെബാസ്റ്റ്യൻ പനമറ്റംപറമ്പിൽ അച്ഛനെയും ക്ലിനാനിക്കിൽ അച്ഛനെയും ദൈവശാസ്ത്ര പഠനകാലത്ത് ഞാൻ പാസ്റ്റർ മിനിസ്ട്രി ചെയ്ത ഉല്ലല ഇടവകയെയും എരിമേലി ഇടവകയെയും പ്രത്യേകിച്ച് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നുള്ള ഇന്നിവിടെ എത്തിച്ചേർന്ന സെബാസ്റ്റ്യൻ കൊല്ലംകുന്നേൽ അച്ഛനെയും ബിബിൻ കണിയാനടക്കിൽ അച്ഛനെയും സിറിൽ അച്ഛനെയും നന്ദിയോടെ ഓർക്കുന്നു. തത്വശാസ്ത്ര പഠനകാലത്ത് എന്നോടൊപ്പമായിരിക്കുകയും ഇന്നിവിടെ സന്നിഹിതരായിരിക്കുകയും ചെയ്യുന്ന സബ് ഡീക്കന്മാരായ ലിജുവിനെയും ടോമിനെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കൂട്ടുകാരെയും മറ്റെല്ലാ ഗുരുബോധരെയും നന്ദിയോടെ ഓർക്കുന്നു. പരിശീലന കാലഘട്ടത്തിൽ പ്രാർത്ഥനയിലൂടെയും സാമ്പത്തികമായും എന്നെ സഹായിച്ച എല്ലാ സുമനസ്സുകളെയും എൽസമ്മ ആൻ്റിയെയും പന്തല്ലൂർ ഇടവകയെയും നന്ദിപൂർവ്വം ഓർക്കുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വൈദികരോടും സിസ്റ്റേഴ്സിനോടും ബ്രദേഴ്സിനോടും ഒപ്പം സന്നിഹിതരായിരിക്കുന്ന സ്വന്തക്കാരും ബന്ധുക്കാരും സുഹൃത്തുക്കളുമായ അയൽവാസികളുമായ എല്ലാവരോടും ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. എൻ്റെ ദൈവവിളിക്ക് പ്രചോദനവും പ്രോത്സാഹനവും നൽകി ഇടവകയിൽ സേവനം ചെയ്ത വികാരി അച്ഛന്മാരായ ജേക്കബ് കൂത്തൂരച്ഛനെയും മാത്യു ചെറുവേലി അച്ഛനെയും സ്കറിയ മങ്കരയച്ഛനെയും ഡൊമിനിക് തുങ്കിഴി അച്ഛനെയും അബ്രാഹിം കൊച്ചിലാത്തച്ഛനെയും കൊച്ചച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും ഇടവകയിൽ നിന്നുള്ള വൈദികരെയും സിസ്റ്റേഴ്സിനെയും ബ്രദേഴ്സിനെയും നന്ദിയോടെ സ്മരിക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന ഇടവകയിലെ ജ്യേഷ്ഠ വൈദികരെയും പ്രത്യേകം ഓർക്കുന്നു. എൻ്റെ വളർച്ചയിൽ സന്തോഷിക്കുകയും എന്നും പ്രോത്സാഹനവും പിന്തുണയും നൽകി എനിക്കൊപ്പം സഞ്ചരിച്ച നെരുവേലിൽ കുറുന്താനത്ത്
ചൂരയ്ക്കൽ പോത്തോലിൽ കുടുംബാംഗങ്ങളെ നന്ദിയോടെ ഓർക്കുന്നു. പ്രത്യേകം ഞാൻ ഒരു പുരോഹിതനായി കാണാൻ ആഗ്രഹിച്ച് എനിക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുന്ന എൻ്റെ വല്യമ്മച്ചിയെയും സ്വർഗത്തിലിരുന്നു കൊണ്ട് എനിക്ക് വേണ്ടി തമ്പുരാൻ്റെ പക്കൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ ചാച്ചനെയും അമ്മച്ചിയെയും പ്രത്യേകം ഓർക്കുന്നു. എൻ്റെ സ്കൂൾ കോളേജ് പഠനകാലത്തെ സഹപാഠികളെയും പ്രത്യേകിച്ച് ഇന്നിവിടെ ആയിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരെയും ബുദ്ധിമുട്ടുകൾക്ക് ശേഷവും എൻ്റെ എല്ലാ കൂട്ടുകാരെയും നന്ദിയോടെ ഓർക്കുന്നു. നല്ല കൂട്ടുകാരായി പപ്പയുടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾക്ക് ശേഷവും എന്നും താങ്ങും കരുത്തുമായി കൂടെ നിൽക്കുന്ന പപ്പായുടെ എല്ലാ കൂട്ടുകാരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് വേണ്ടി സഹായിച്ച എല്ലാവർക്കും പ്രത്യേകം കമൻട്രി നടത്തിയ കുര്യൻ താനിക്കലച്ചനെയും ബിജോ പനച്ചിക്കലച്ചനെയും എം സി ആയിരുന്ന ചെറിയാൻ പൊങ്ങമ്പാറ അച്ഛനെയും ജോസഫ് എടക്കാട്ടിലച്ചനെയും സിജോ കോട്ടക്കലച്ചനെയും ബ്രദർ എം സി ആയിരുന്ന ആൽബിൻ കോയിപ്പുറത്തിൽ ബ്രദറിനെയും മറ്റെല്ലാ ബ്രദർമാരെയും പ്രത്യേകിച്ച് ജോയൽ ബ്രദറിനെയും മെൽവിൻ ബ്രദറിനെയും അലം ബ്രദറിനെയും റോൺ വാത്തോലി ബ്രദറിനെയും നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം മൈനർ സെമിനാരിയിലും വിവിധ മേജർ സെമിനാരികളുമായി വൈദിക പരിശീലനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എൻ്റെ എല്ലാ കുഞ്ഞനുജന്മാരെയും ഏറെ സ്നേഹത്തോടെ ഓർക്കുന്നു. ദേവാലയം മനോഹരമായി അലങ്കരിക്കുകയും എല്ലാവിധ സഹായങ്ങളും പ്രാർത്ഥനയുമായി കൂടെയുണ്ടായിരുന്ന കർമ്മലിത സന്യാസ സമൂഹത്തിലെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ പവിത്രയ്ക്കും സിസ്റ്റർ റെനിക്കും തോട്ടുമുഖം കോൺവെൻറ്റിലെ മദർ സുപ്പീരിയർ സിസ്റ്റർ ജെയിൻ മേരിക്കും സിസ്റ്റർ സെറിനും സിസ്റ്റർ ഷാർലറ്റിനും മറ്റെല്ലാ സിസ്റ്റേഴ്സിനും ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറയുന്നു. എസ് എ ബി എസ് സന്യാസ സമൂഹത്തിൽ നിന്ന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ സിസ്റ്റേഴ്സിനെയും നന്ദിയോടെ ഓർക്കുന്നു. ദേവാലയ ശുശ്രൂഷയായി എന്നും കൂടെയുണ്ടായിരുന്ന സിജോ ചേട്ടായിക്കും അൾത്താര ബാലന്മാർക്കും പാരിഷ് കൗൺസിൽ അംഗങ്ങൾക്കും കമ്മിറ്റി അംഗങ്ങൾക്കും ഭക്തസംഘടനകൾക്കും ഒരുപാട് നന്ദി. ഭക്തിസാന്ദ്രമായ ഗാനാലപനം നടത്തുന്ന തിരുക്കർമ്മങ്ങളിൽ പ്രാർത്ഥനാ ചൈതന്യം കൊണ്ട് നിറച്ച ബഹുമാനപ്പെട്ട സെബാസ്റ്റിൻ പുരിയിടത്തിലച്ചനെയും ടീമംഗങ്ങളെയും ഫോട്ടോയും വീഡിയോയും ചെയ്യുന്ന ദീപു ചേട്ടായെയും കൂട്ടുകാരെയും ശബ്ദക്രമീകരണം നടത്തുന്ന മാത്യു ചേട്ടനെയും സ്വാദിഷ്ടമായ സ്നേഹവിരുന്ന് ഒരുക്കിയിരിക്കുന്ന എൻ്റെ സ്വന്തം ഇടവകയിലെ ഷാജി മറ്റക്കാട്ടിൽ ചേട്ടനെയും അംഗങ്ങൾക്കും പ്രത്യേകം നന്ദി. നാളിതുവരെയുള്ള ജീവിതത്തിൽ പ്രാർത്ഥനയും പ്രോത്സാഹനവും എനിക്ക് വേണ്ട പിന്തുണയും നൽകി ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ ഭംഗിയാക്കുവാൻ ഊണുമുറക്കവും ഉപേക്ഷിച്ച് കൂടെ നിന്ന് പ്രാർത്ഥിച്ച ഇടവാങ്ങളെയും ഏറെ സ്നേഹത്തോടെ കൈക്കാരന്മാരായിരുന്ന കിഷോർ ചേട്ടൻ, സിജോ ചേട്ടൻ, വിനോദ് ചേട്ടൻ, സാവുമാഷ് എന്നിവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ ക്രമീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് പ്രിയപ്പെട്ട വികാരിയച്ഛൻ ജോൺ മൂലയിലച്ഛനാണ്. അച്ഛൻ വന്ന നാൾ മുതൽ ഇടവകാജനത്തെ മുഴുവൻ എൻ്റെ തിരുപ്പട്ട സ്വീകരണത്തിനായി ഒരുക്കി ദിവസങ്ങളായി തൻ്റെ സമയവും ആരോഗ്യവും എനിക്ക് വേണ്ടി മാറ്റിവെക്കുകയും പരിശീലന കാലഘട്ടത്തിൻ്റെ അവസാന കാലങ്ങളിൽ ഉപദേശങ്ങളും അനുഭവങ്ങളും അവസരങ്ങളും നൽകി ഇന്നത്തെ ദിവസം ദൈവാനുഭവത്തിൻ്റെ ദിവസമാക്കി മാറ്റിയ അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഒരിക്കൽ കൂടി നല്ല ഈശോ എൻ്റെ കുടുംബത്തിലേക്ക് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലേക്ക് കരുത്തായി തണലായി അയച്ച എല്ലാ പ്രിയപ്പെട്ടവരെയും നന്ദിയോടെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഓർക്കുന്നു. ഇന്ന് ഏറെ സന്തോഷിക്കുന്നതും ദൈവത്തിന് നന്ദി പറയുന്നതും ദൈവത്തിന് നന്ദി പറയുന്നതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് എൻ്റെ മാതാപിതാക്കളും സഹോദരിയും സഹോദരനുമാണ്. എൻ്റെ വളർച്ചയിൽ കൂടെ നിന്നുകൊണ്ട് എൻ്റെ ദൈവവിളിക്ക് പ്രോത്സാഹനമായി നിന്ന മരിയയ്ക്കും ബെനഡിക്റ്റിനും ഒരുപാട് നന്ദി. എനിക്ക് ജന്മം നൽകുകയും സ്നേഹവും വാത്സല്യവും ശിക്ഷണവും നൽകി വൈദികനായി തിരുവാനുള്ള എൻ്റെ ആഗ്രഹത്തെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുകയും ജീവിത പ്രതിസന്ധികളുടെ നടുവിൽ പതറാതെ മുന്നേറാൻ എനിക്ക് കരുത്തും മാതൃകയുമായിരുന്ന എൻ്റെ പപ്പായയ്ക്കും അമ്മയ്ക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാവുകയില്ല. എല്ലാവരെയും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഓർക്കുകയും വിശുദ്ധ ബലിയിൽ പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാനിനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിൻ്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നിനക്ക് നൽകുന്നു. യെശയ്യ പ്രവാചകൻ്റെ പുസ്തകം 43:4 എൻ്റെ പൗരോഹിത്യ യാത്ര ആരംഭിക്കുകയാണ്.
ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകുവാനും തളരാതെ പതരാതെ പൗരോഹിത്യത്തിൽ ജീവിക്കുവാനും സ്വർഗം പ്രാപിക്കുവാനും നിങ്ങൾ എനിക്കായി പ്രാർത്ഥിക്കണമേ. ഈ വിശുദ്ധ ബലിയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെയും ഞാൻ സമർപ്പിക്കുന്നു. നമുക്കൊന്ന് ചേർന്ന് ഭക്തിയാദരപൂർവം ഈ വിശുദ്ധ ബലിയിൽ പങ്കുചേരാം. ചേർന്നിതാ വിശുദ്ധ ഗണങ്ങളും നിരചേർന്നിതാ പൂജ്യമി തിരുയാഗപീഠത്തിൻ മുൻപിൽ അത്യുന്നത സ്വർഗം thank you.
ഈശോമിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, ഈ ആദിബലി ഇവിടെ അർപ്പിക്കുമ്പോൾ എല്ലാവരെയും പരിശുദ്ധമായ അൾത്താരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൃതജ്ഞതയോടെ ഈ ബലി അർപ്പിക്കുമ്പോൾ എന്നോടുകൂടെ ഇവിടെ ആയിരിക്കുന്നത് എൻ്റെ വലതുവശത്ത് ടോമി കളത്തൂരച്ചനാണ്. സൈഡിലിരിക്കുന്നത് തൂങ്കുഴിയച്ചൻ, എൻ്റെ മുൻവികാരി ജോൺസൺ നിലനിരപ്പേലച്ചൻ, വടവാതൂർ സെമിനാരിലെ എൻ്റെ ആത്മീയ പിതാവായിരുന്നു സെബാസ്റ്റിൻ പനമറ്റം പറമ്പിലച്ചൻ. നമുക്കെല്ലാവർക്കും ഒന്നിച്ചേർന്ന ഈ വിശുദ്ധ ബലിയിൽ നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ തമ്പുരാന് കൃതജ്ഞതയുടെ ബലി അർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നീട ഒരുമയോടെ ബലി അർപ്പിക്ക. ജിതരാ
ഞങ്ങൾ പരീക്ഷയിൽ ഒരു നാളും
ഉൾപ്പെടുവാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നെന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ തിരുനാമത്തിൽ ഉറച്ച് വിശ്വസിക്കുകയും ആ വിശ്വാസം പരമാർത്ഥതയോടെ ഏറ്റുപറയുകയും ചെയ്യുന്ന ഞങ്ങളെ അങ്ങ് ശക്തരാക്കണമേ. ആത്മശരീരങ്ങളെ പൗത്രീകരിക്കുന്ന ഈ പരിഹാര രഹസ്യങ്ങൾ ഞങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യട്ടെ. നിർമ്മലഹൃദയത്തോടും വിശുദ്ധ വിചാരങ്ങളോടും കൂടെ ഞങ്ങളങ്ങേക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യുകയും അങ്ങ് കനിഞ്ഞു നൽകിയ രക്ഷയെ പ്രതി നിരന്തരം അങ്ങേ സ്തുതിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. കർത്താവേ മമ രാജാവേ, പാടും നിൻ പുകളെന്നും ഞാൻ സകലേ സാനി തിരുനാമം വാഴ്ത്തിടും ഞാൻ അനവരതം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൻ്റെ പരിമളം ഞങ്ങളിൽ വീശുകയും അങ്ങയുടെ സത്യത്തിൻ്റെ ജ്ഞാന ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്നും പ്രത്യക്ഷനാകുന്ന അങ്ങയുടെ തിരുകുമാരനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ നിരന്തരം അങ്ങേ സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും ഞങ്ങൾ യോഗ്യരാകട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങെല്ലാറ്റിൻ്റെയും സൃഷ്ടാവാകുന്നു, സകലത്തിൻ്റെയും നാഥ എന്നേക്കും. നിത്യവോ നദമ ഉദ്ധാരം
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. എൻ്റെ കർത്താവേ, നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും. ശബ്ദമുയർത്തി പാടിടുവിൻ സർവരുമൊന്നാ പാടിടുവിൻ. എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ വാഴ്ത്തിടുവിൻ. പരിപാവനരാ സർവീശാ പരിപാവനരാ ബലവാനേ പരിപാവനരാ ആദത്യനേ കാരുണ്യം നീ ചൊരിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുതിർഹനും ബലവാനും അമൃത്തിനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. സഹോദരി, നിങ്ങളിരുന്ന് ശ്രദ്ധയോടെ ശ്രവിക്കുവിൻ. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തു നിന്നുള്ള വായന, അധ്യായം 1 വാക്യങ്ങൾ 1 മുതൽ 10 വരെ. കർത്താവേ ആശീർവദിക്കണമേ. ബെഞ്ചമിൻ ദേശത്ത് അനാത്തോത്തിലെ പുരോഹിതന്മാരിൽ ഒരാളായ ജെറമിയയുടെ വാക്കുകൾ യൂദാ രാജാവായ ആമോന്റെ മകൻ ജോസിയായുടെ വാഴ്ചയുടെ 13-ാം വർഷം ജെറമിയയ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി. യൂദാ രാജാവായ ജോസിയയുടെ മകൻ യഹോയാക്കീമിൻ്റെ കാലത്തും ജോസിയ രാജാവിൻ്റെ മകൻ സെദെക്കിയയുടെ ഭരണത്തിൻ്റെ 11-ാം വർഷം 5-ാം മാസം ജെറുസലേം നിവാസികൾ നാട് കടത്തപ്പെടുന്നതുവരെയും അവന് കർത്താവിൻ്റെ വചനം ലഭിച്ചുകൊണ്ടിരുന്നു. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, മാതാവിൻ്റെ ഉദരത്തിൽ നിനക്ക് രൂപം നൽകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ വിശദീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമായ കർത്താവേ, ഞാൻ കേവലം ബലവാനാണ്, സംസാരിക്കാൻ എനിക്ക് പാഠവുമില്ല. കർത്താവ് എന്നോട് അരുൾ ചെയ്തു, വെറും ബാലനാണെന്ന് നീ പറയരുത്, ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, ഞാൻ കൽപ്പിക്കുന്നത് എന്തും സംസാരിക്കണം, നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്, കർത്താവാണ് ഇത് പറയുന്നത്. അനന്തരം കർത്താവ് കൈനീട്ടി എൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് അരുൾ ചെയ്തു, ഇതാ എൻ്റെ വചനങ്ങൾ നിന്റെ നാവിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു, പിഴുതെറിയാനും ഇടിച്ചു തകർക്കാനും നശിപ്പിക്കാനും തകിടം മറയ്ക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി ഇന്നിതാ ജനതകളുടെയും രാജ്യങ്ങളുടെ മേൽ നിന്നെ ഞാൻ അവരോധിച്ചിരിക്കുന്നു. പരമനവരതം ദൈവമഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു ദിവ്യാത്മാവിൻകളാ അല്ലേലുയ്യാ ജീവികളാ നിത്യ പുരോഹിത നിശോധൻ നിർമ്മലമാകുമനു സ്മരണം കൊണ്ടാടം വേദികയിൽ ഉദ്ഘോഷിക്കുന്നു ദിവ്യാത്മാവിൻ
ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. വിശുദ്ധ പൗലോസിക എബ്രയർക്ക് എഴുതിയ ലേഖനം 5:1-10 വാക്യങ്ങൾ കർത്താവേ ജനങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രധാന പുരോഹിതൻ, ദൈവിക കാര്യങ്ങൾക്ക് നിയമിക്കപ്പെടുന്നത് പാപപരിഹാരത്തിനായി ബലികളും കാഴ്ചകളും അർപ്പിക്കാനാണ്. അവൻ തന്നെ ബലിഹീനനായതുകൊണ്ട് അജ്ഞരോടും വഴിതെറ്റിയവരോടും വേണ്ടത്ര സഹതാപത്തോടെ പെരുമാറാൻ അവന് കഴിയും. ഇക്കാരണത്താൽ അവൻ ജനങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി എന്ന പോലെ സ്വന്തം പാപങ്ങൾക്ക് വേണ്ടിയും ബലി സമർപ്പിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ഹഹ്റോനെ പോലെ ദൈവത്താൽ വിളിക്കപ്പെടുകയല്ലാതെ ആരും സ്വയം ഈ ബഹുമതി ഏറ്റെടുക്കുകയില്ല. അതുപോലെ തന്നെ ക്രിസ്തുവും പ്രധാന പുരോഹിതനും തന്നെ തന്നെ മഹത്വപ്പെടുത്തിയില്ല. നീ എൻ്റെ പ്രിയപുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മമേകി എന്ന് അവനോട് പറഞ്ഞവൻ തന്നെയാണ് അവനെ മഹത്വപ്പെടുത്തിയത്. അവിടുന്ന് വീണ്ടും പറയുന്നു, മെൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരം നീ എന്നേക്കും പുരോഹിതനാണ്. തൻ്റെ ഹൈഹിക ജീവിതകാലത്ത് ക്രിസ്തു മരണത്തിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ കഴിവുള്ളവന് കണ്ണീരോടും വലിയ വീരാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവൻ്റെ ദൈവാഭയം മൂലം അവൻ്റെ പ്രാർത്ഥന കേട്ടു. പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണം അഭ്യസിച്ചു. പരിപൂർണനാകപ്പെട്ടതുവഴി അവൻ തന്നെ അനുസരിക്കുന്നവർക്കെല്ലാം നിത്യരക്ഷയുടെ ഉറവിടമായി. എന്തെന്നാൽ മെൽക്കീസേദക്കിൻ്റെ ക്രമപ്രകാരം അവൻ പ്രധാന പുരോഹിതനായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ടു. Hallelujah paadidume Hallelujah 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 paadidume Hallelujah Hallelujah Vallorashayame manathari vannu niranju thulumbidunnu Rajavin thirumumbil keethana ുഗ്രഹ പൂരിതവിത തൂലിക പോലെ മതപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി ഉയരട്ടെ. നിത്യവുമായി ഭവിച്ചിടട്ടെ. ഹല്ലേലൂയ പാടിടുന്നേ ഹല്ലേലൂയ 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 പാടിടുന്നേ ഹല്ലേലൂയ ഹല്ലേലൂയ. നമുക്ക് ശ്രദ്ധാപൂർവ്വം നിന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം. സമാധാനം നിങ്ങളോട് കൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
ആട്ടിൻതൊഴുത്തിലേക്ക് വാതിലിലൂടെയല്ലാതെ മറ്റു വഴിക്ക് കടക്കുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണ്. എന്നാൽ വാതിലിലൂടെ പ്രവേശിക്കുന്നവൻ ആടുകളുടെ ഇടയനാണ്. കാവൽക്കാരൻ അവന് വാതിൽ തുറന്നു കൊടുക്കുന്നു. ആടുകൾ അവൻ്റെ സ്വരം കേൾക്കുന്നു. അവൻ ആടുകളെ പേര് ചൊല്ലി വിളിക്കുകയും പുറത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു. തനിക്കുള്ളതിനെയെല്ലാം പുറത്താക്കിയിട്ട് അവൻ അവയ്ക്ക് മുമ്പേ നടക്കുന്നു. അവൻ്റെ സ്വരം തിരിച്ചറിയുന്നത് കൊണ്ട് ആടുകൾ അവനെ അനുഗമിക്കുന്നു. അവ ഒരിക്കലും അപരിചിതനെ അനുഗമിക്കുകയില്ല. അന്യരുടെ സ്വരം അറിയാത്തതിനാൽ അവ അവരിൽ നിന്നും ഓടിയകലും. യേശു അവരോട് ഈ ഉപമ പറഞ്ഞു. എന്നാൽ അവർ തങ്ങളോട് പറഞ്ഞത് എന്തെന്ന് മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് യേശു വീണ്ടും പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാനാണ് ആടുകളുടെ വാതിൽ. എനിക്ക് മുമ്പേ വന്നവരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. ആടുകൾ അവരെ ശ്രവിച്ചില്ല. ഞാനാണ് വാതിൽ. എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൻ സ്ഥലം കണ്ടെത്തുകയും ചെയ്യും. മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ്. ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നു. ഇടയനല്ലാത്തവനും ആടുകൾ സ്വന്തമല്ലാത്തവനുമായ കൂലിക്കാരൻ ചെന്നായി വന്നത് കാണുമ്പോൾ ആടുകളെ ഉപേക്ഷിച്ച് ഓടിപ്പോകുന്നു. ചെന്നായി വന്ന് അവയെ പിടിക്കുകയും ചിതറിച്ച് കളയുകയും ചെയ്യുന്നു. അവൻ ഓടിപ്പോകുന്നത് കൂലിക്കാരനായതുകൊണ്ടും ആടുകളെപ്പറ്റി താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ്. ഞാൻ നല്ല ഇടയനാണ്. പിതാവ് എന്നെയും ഞാൻ പിതാവിനെയും അറിയുന്നത് പോലെ ഞാൻ എനിക്കുള്ളതിനെയും എനിക്കുള്ളവ എന്നെയും അറിയുന്നു. ആടുകൾക്ക് വേണ്ടി ഞാൻ ജീവൻ അർപ്പിക്കുന്നു. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി നിന്ന് മനുഷ്യനായി പിറന്ന മിശിഹായെ ധ്യാനിച്ചുകൊണ്ട് ദൈവമേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു എന്ന് ഏറ്റു പറയാം. വിനീതരായ ആട്ടിടയരെയും വിജ്ഞാനികളായ രാജാക്കന്മാരെയും ദിവ്യശിശുവിന്റെ സവിധത്തിലേക്ക് നയിച്ച ദൈവമേ, തന്റെ തിരുക്കുമാരന്റെ മനുഷ്യാവതാരം വഴി എളിമയുടെയും ദാരിദ്ര്യത്തിന്റെയും മാതൃക കാട്ടുകയും സമാധാനവും പ്രത്യാശയും നൽകി ലോകത്തെ അനുഗ്രഹിക്കുകയും ചെയ്ത ദൈവമേ, പാപം മൂലം അടയ്ക്കപ്പെട്ട പറുദീസായുടെ വാതിൽ തുറന്നു തരുന്നതിനും മനുഷ്യ ശരീരമെടുത്ത് ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നതിനും അങ്ങയുടെ പ്രിയസുതനെ അയച്ച ദൈവമേ, തന്റെ ഏകജാതനിൽ വിശ്വസിക്കുന്നവരാരും നശിച്ചു പോകാതെ അവർക്ക് നിരജീവൻ ഉണ്ടാകേണ്ടതിന് അവനെ നൽകാൻ തക്ക വിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവമേ, ദാസന്റെ രൂപം ധരിച്ച് കാലിത്തൊഴുത്തിൽ പിറന്ന ദിവ്യസുതൻ വഴി പതിതരെയും പാവപ്പെട്ടവരെയും തന്നിലേക്ക് അടുപ്പിച്ച ദൈവമേ, മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപൊലിത്തായെയും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ മാർ ജോർജ് മെത്രാപൊലിത്തായെയും ഞങ്ങളുടെ പിതാവും രൂപതാധ്യക്ഷനുമായ മാർ ഇമേജസ് മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കുന്ന ദൈവമേ, പുത്രനായ മിശിഹായുടെ കൃപയാൽ ഞങ്ങളെ എല്ലാവരെയും രക്ഷിക്കുകയും ശാന്തിയും സമാധാനവും ഞങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ദൈവമേ, നമുക്കെല്ലാവർക്കും നമ്മയെ നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം. കർത്താവേ ബലവാനായ ദൈവമേ, അങ്ങയോട് ഞങ്ങൾ വിനയപൂർവം പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപാവരം ഞങ്ങളിൽ നിറയ്ക്കണമേ. അങ്ങയുടെ ദാനങ്ങൾ ഞങ്ങളുടെ കരങ്ങൾ വഴി വർഷിക്കണമേ. അങ്ങയുടെ കൃപയും അനുഗ്രഹവും അങ്ങ് കാരുണ്യാതിരേഖത്താൽ തിരഞ്ഞെടുത്ത അങ്ങയുടെ അജഗണമായ ജനം മുഴുവൻ്റെയും കടങ്ങളുടെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു. Thank you.
सर्वशक्तता
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. പാത്രിയാർക്കേസുമാരും മേജർ ആർച്ച് ബിഷപ്പുമാരും മെത്രാപ്പൊലിത്തമാരും മെത്രാന്മാരുമായ നമ്മുടെ പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷകൾ എന്നിവരുടെയും ബ്രഹ്മചാരികളുടെയും കന്യകകളുടെയും, നമ്മുടെ മാതാപിതാക്കന്മാർ, പുത്രി പുത്രന്മാർ, സഹോദരി സഹോദരന്മാർ എന്നിവരുടെയും ഓർമ്മയാചരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. മിശിഹായുടെ സ്നേഹിതരും വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും സത്യവിശ്വാസത്തോട് മരിച്ച് ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരെയും അനുസ്മരിക്കുവിൻ. മിശിഹായുടെ കൃപയാൽ ഈ ബലി നമുക്ക് സഹായത്തിനും രക്ഷയ്ക്കും സ്വർഗരാജ്യത്തിൽ നിത്യജീവനും കാരണമാകട്ടെ. കർത്താവെ ആശീർവദിക്കണമേ. എൻ്റെ സഹോദരെ കുർബാനകരങ്ങൾ വഴി പൂർത്തിയാകാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സകലത്തിലെയും നാഥനായ ദൈവം തന്റെ അഭിഷ്ടം നിറവേറ്റുവാനാകട്ടെ. ഈ കുർബാനയുടെ സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാവുകയും ചെയ്യട്ടെ. ആമേൻ. കർത്താവായ ദൈവമേ,
അങ്ങ് ഞങ്ങൾ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തൻ്റെ ശരീരത്വങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങൾ ശുശ്രൂഷകരാകാൻ എളിയവരും പാപികളുമായിരുന്നിട്ടും ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരകത്താൽ യോഗ്യരാക്കി. അങ്ങ് നൽകിയ ഈ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സമാധാനം സഹോദരരെ, മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം നൽകുവിൻ. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിന് നന്ദി പറയുകയും അവിടുത്തെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ. പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ മഹത്വമേറിയ ത്രിത്വത്തിൻ്റെ ആരാധ്യമായ നാമം എല്ലാ അധരങ്ങളിൽ നിന്നും സ്തുതിയും എല്ലാ നാവുകളിൽ നിന്നും കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്നും പുകഴ്ചയും അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും കനിവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാകമാരുടെ പതിനായിരങ്ങളും മഹോന്നതനായ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു. പരിശുദ്ധരും അരൂപികളുമായ ക്രോപന്മാരോടും ശ്രാപ്യന്മാരോടും ചേർന്ന് നാഥനായ അങ്ങയ്ക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. സ്തുതിഗീതങ്ങൾ പാടുന്നു, സ്തുതിഗീതങ്ങൾ പാടുന്നു.
സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും അകലരുമായി ദാസർ അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടി ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകമായി രഹസ്യം തിരുസന്നിധിയിൽ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിൻ്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധനായ പിതാവേ അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്കു വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാകുന്നു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാനീ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവെ, നന്ദി പ്രകാശിപ്പിക്കുവാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അതമ്പതിച്ചു പോയ ഞങ്ങളെ സമുദ്രീകരിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളുടെ കടങ്ങൾ ക്ഷമിച്ച് വിശദീകരിച്ചു. ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവേ, ശക്തനായ ദൈവമേ, സാർവത്രിക സഭയുടെ പിതാവും തലവനുമായ മാർ ഫ്രാൻസിസ് പാപ്പായിക്കും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പോലീത്തായിക്കും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ മാർ ജോർജ് മെത്രാപ്പോലീത്തായിക്കും ഞങ്ങളുടെ പിതാവും മേലധ്യക്ഷനുമായ മാർ എമിഞ്ചിയോസ് മെത്രാനും പുരോഹിതന്മാർ ശംശാനമാർ സമർപ്പിതർ ആത്മായ പ്രേക്ഷിതർ ഭരണകർത്താക്കൾ മേലധികാരികൾ എന്നിവർക്കും വിശുദ്ധ കത്തോലിക്ക സഭ മുഴുവനും വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും സ്ലിഹന്മാരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും ബഹുമാനത്തിനും
അങ്ങയുടെ സന്നദ്ധയിൽ പ്രതിജനകമായ വിധം വർദ്ധിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്കു വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും അകലരുമായ എല്ലാവർക്കും ഞങ്ങളുടെ ഇടയിൽ നിന്നും അങ്ങയുടെ നാമത്തിൽ വേർപിരിഞ്ഞു പോയ എല്ലാ മരിച്ചവർക്കും അങ്ങയുടെ കാരുണ്യത്തെ പ്രത്യാശപൂർവം കാത്തിരിക്കുന്ന ഈ ജനത്തിനും അയോഗ്യനായ എനിക്കും വേണ്ടി കുർബാന സ്വീകരിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ നിർമ്മലവും വിശുദ്ധവുമായി ഈ ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരരക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായി ഈശോ മിശിഹായി അങ്ങ് അയച്ചെന്നും ഭൂവാസികളെല്ലാവരും അറിയട്ടെ. വിശുദ്ധ മാമോദീസായുടെ സജീവവും ജീവദായകവുമായ അടയാളത്താൽ മുദ്രിതരും പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സന്താനങ്ങളുമായ എല്ലാവർക്കും വേണ്ടിയുള്ള നൈർമല്യവും വിശുദ്ധിയും ഞങ്ങളെ പഠിപ്പിച്ചെന്നും എല്ലാ മനുഷ്യരും അറിയട്ടെ. കർത്താവേ, ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും മഹനീയവും ഭയോത്യജനകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിശബ്ദരായി ആദരപൂർവ്വം പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. നിന്റെ ദാസരുടെ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളുടെ പൂർത്തിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിന്നെ പ്രീതിപ്പെടുത്തിയ എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്കു വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയവും വിസ്മയാവഹവുമായ ഈ രക്ഷാപദ്ധതിയെക്കുറിച്ച് അങ്ങയെ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ അഭിഷിക്തൻ്റെ അമൂല്യ രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. സജീവവും പരിശുദ്ധവും ജീവദായകവുമായ അങ്ങയുടെ നാമത്തിന് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ദൈവമേ, അങ്ങയുടെ കൃപയ്ക്കൊത്ത വിധം എന്നോട് ദയ തോന്നണമേ. കർത്താവേ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ അയോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും അയോഗ്യരാകുന്നു. എങ്കിലും സുദൃഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായെ, നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്കാരാധനയും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായി അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങിയതും ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാവമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. Yeah.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നമ്മുടെ രക്ഷകൻ്റെ അമൂല്യമായ ശരീരത്തിൻ്റെ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തിയാദരങ്ങളോടെ സമീപിക്കാം. അനുതാപത്തിനുള്ളവാകുന്ന ശരണത്തോടെ അപരാധങ്ങളെ പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും സഹോദരരുടെ തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സകലത്തിൻ്റെയും നാഥനായ ദൈവത്തോട് കൃപയും പാപമോചനവും യാചിക്കുകയും ചെയ്യാം. ഭിന്നതകളും കലഹങ്ങളും വെടിഞ്ഞ് നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കാം. ശത്രുതയിലും വിദ്വേഷത്തിലും നിന്ന് നമ്മുടെ ആത്മാക്കളെ വിമുക്തമാക്കാം. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പൗത്രീകരിക്കപ്പെടുകയും ചെയ്യാം. യോജിപ്പോടും ഐക്യത്തോടും കൂടെ ദിവ്യരഹസ്യങ്ങളിൽ പങ്കുകൊള്ളാം. കർത്താവേ, ഇവ ഞങ്ങളുടെ ശരീരങ്ങൾ ഉയർപ്പിനും ആത്മാക്കളെ രക്ഷിക്കും കാരണമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ദൈവമേ, അങ്ങയുടെ ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും കാരുണ്യപൂർവ്വം ക്ഷമിക്കണമേ. മഹോന്നതനായ ദൈവമേ, അങ്ങയെ സ്വരാജ്യത്തിൽ സകല വിശുദ്ധരോടും ഒന്നിച്ച് സ്തുതിക്കാൻ ഞങ്ങളുടെ അധരങ്ങളെ പൗത്രീകരിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ ഇടയിൽ നിന്റെ സമാധാനവും ഹൃദയങ്ങളിൽ ശാന്തിയും പുലർത്തണമേ. ഞങ്ങളുടെ നാവുകൾ നിന്റെ സത്യം പ്രഘോഷിക്കട്ടെ. ഞങ്ങളുടെ വചനങ്ങളെ പുതിയ വീണകളാക്കുകയും ജ്വലിക്കുന്ന അധരങ്ങൾ കൊണ്ട് ഞങ്ങൾ സ്തോത്രം ആലപിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ കുരിശ് ഞങ്ങൾക്ക് സംരക്ഷണമായി ഭവിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ എന്ന് ഉപദേശിച്ചുകൊണ്ട് നീ ശിഷ്യന്മാരെ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന നിന്നിൽ നിന്ന് ലഭിച്ച മനോവിശ്വാസത്തോടെ ആവർത്തിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരോപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടതാ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ, ശക്തനായ സർവേശ്വര നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരോപിയിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാകുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സമാധാനം നിങ്ങളോട് ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. മനുഷ്യനായി നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയും തന്റെ കൃപയാൽ മനുഷ്യവംശത്തിന് അവർ സ്തുതിക്കുകയും കർത്താവ് പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ,
അനാദിമുതലുള്ളവൻ പരിശുദ്ധൻ എന്ന് ഘോഷിക്കുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാന സ്വീകരണ സമയമാണിത്. പുത്രനച്ചിൽ നിന്നും കുർബാന സ്വീകരിക്കുവാൻ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മാത്രം ഇവിടേക്ക് വരണം. ബാക്കിയുള്ളവർ മറ്റ് വൈദികരിൽ നിന്നും കുർബാന സ്വീകരിക്കണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. നമ്മെ ജീവിപ്പിക്കുന്ന കർത്താവ് യേശുവേ മിശിഹായുടെ കൃപാവരം അവിടുത്തെ കാരുണ്യത്താൽ നാം എല്ലാവരിലും സമ്പൂർണമാകട്ടെ. തലമുറ തലമുറകളോട് നിന്റെ പ്രവൃത്തികൾ ഉദ്ഘോഷിക്കുകയും നിന്റെ ശക്തി വെളിപ്പെടുത്തുകയും ചെയ്യും. വലിയ അത്ഭുതത്തോടുകൂടെ നിന്റെ മഹത്വത്തിൻ്റെ ശക്തി അവർ വിവരിക്കും. ഞങ്ങളും വലിയ വിസ്മയത്തോടുകൂടെ നിന്റെ മഹിമ വർണ്ണിക്കും. ഉള്ളതം ഗുരാനി നീ എല്ലേ നിന്നെ കാത്തി
പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരത്താൽ സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ ഈ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുള്ള യോഗ്യരാക്കപ്പെട്ട നമുക്കെല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ ദൈവമേ, അങ്ങയുടെ മഹനീയ നാമത്തിന് സ്തുതിയും ആരാധനയും കൃതജ്ഞതയും സമർപ്പിക്കുക. എല്ലാ നാഴികളിലും യോഗ്യവും എല്ലാ കാലങ്ങളിലും യുക്തവുമാകുന്നു അങ്ങയുടെ ജീവദായകവും ദൈവികവുമായ വചനങ്ങളുടെ മാധുര്യം ആസ്വദിക്കാനും മാലാഖമാരോടുകൂടെ തിരുനാമത്തെ സ്തുതിക്കാനും മഹോന്നതനായ ദൈവമേ, അങ്ങേക്ക് സ്തുതിയുടെയും കൃതജ്ഞതയുടെയും കീർത്തനങ്ങൾ ഇടപെടാതെ ആലപിക്കുവാനും ബലഹീനരായ ഞങ്ങളെ കാരുണ്യപൂർവം അങ്ങ് യോഗ്യരാക്കി പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. കർത്താവേ ആശീർവദിക്കണമേ. സകലത്തെയും പൗത്രീകരിക്കുന്ന തൻ്റെ അമൂല്യമായ ശരീരരക്തങ്ങൾ സ്വീകരിക്കാൻ നമ്മുടെ കർത്താവും ദൈവവും രാജാവും രക്ഷകനും ജീവദാതാവുമായ മിശിഹാ കൃപാപൂർവം നമ്മെ യോഗ്യരാക്കി വിചാരങ്ങളും വചനങ്ങളും പ്രവൃത്തികളും വഴി തന്നെ പ്രസാദിപ്പിക്കാൻ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവേ, ഞങ്ങൾ സ്വീകരിച്ചതും സ്വീകരിക്കുന്നതുമായ ഈ അച്ചാരം നിൻ്റെ കാരുണ്യാതിരേഖത്താൽ ഞങ്ങളുടെ കടങ്ങളുടെ പൂർത്തിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പിലുള്ള വലിയ പ്രത്യാശയ്ക്കും നിൻ്റെ സന്നദ്ധയിൽ പ്രീതിജനകമായ വിധം വർത്തിച്ച എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. സകലത്തിൻ്റെയും നാഥായ എന്നേക്കും. ആമേൻ. താവാമിശിഹാവഴിയ ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വിരവൊടുന്ന സ്വർലോകത്തിൻ മഹിമയ്ക്ക ദൈവം നമ്മെ വിളിച്ചല്ലോ അക്ഷയ സൗഭാഗമാർന്നിരുവാൻ ദൈവം നമ്മെ നയിച്ചല്ലോ. അവനിൽ നിവസിക്കും അവനിൽ ഞാനും നിശ്ചയമാ വിധിയിൽ വീഴാതവനെ ഞാൻ അന്തിമ ദിവസമുയർപ്പിക്കും നിത്യായുസവനേകും ഞാൻ ഏവം നാഥ. ദൈവം കനിവാ നരുളട്ടെ ദിവ്യാനുഗ്രഹമെന്നെ നമ്മുടെ ജീവിത പാതകളിൽ ആവശ്യകമാം ദാനങ്ങൾ നൽകിയാനുഗ്രഹമരുളട്ടെ ദൈവം കരുണയോടെ. ജീവം നൽകും ശുദ്ധിയെഴും നരകസ്യങ്ങൾ
സ്നേഹമുള്ളവരെ, പുത്തനച്ഛനോട് ചേർന്ന് സഹകാർമ്മികരായിട്ടുള്ളവർ ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നു. അതിനുശേഷം ഉടനെ തന്നെ പുത്തനച്ഛൻ്റെ കരങ്ങൾ ചുംബിക്കുന്ന ആ പതിവുണ്ടല്ലോ. ഈ പ്രത്യേക സാഹചര്യത്തിൽ വന്ന് ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ എന്ന് കുമ്പിട്ട് പോയാൽ മതി, കൈ ചുംബിക്കലില്ല എന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. രണ്ട് ലൈനായിട്ട് വന്ന് മുമ്പിൽ വന്ന് സ്വീകരിക്കാം ആദ്യ ഫോട്ടോ എടുത്തതിന് ശേഷം. ഭക്ഷണ ക്രമീകരണം ഒരുക്കിയിരിക്കുന്ന പാരിഷ് ഹാളിലാണ്. സിസ്റ്റേഴ്സിനും അച്ഛന്മാർക്കും പ്രത്യേകമായിട്ടുള്ള ഒരു അതിൻ്റെ ഒരു വിങ്ങുണ്ട്. അവിടെ ആയിരിക്കുവാൻ പ്രത്യേകമായിട്ട് ശ്രമിക്കുന്നു. ശ്രദ്ധിക്കുക. അതുപോലെ ബ്രദേഴ്സും ആ ഭാഗത്ത് തന്നെ ഭക്ഷണത്തിനായിട്ട് ചെല്ലണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. സഹനത്തിന്റെ അഗ്നിയിൽ നീറിയപ്പോൾ സർവ
പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു ആ വെള്ളിക്കാസയും എടുത്തുയർത്തിയിടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ആ വെള്ളിക്കാസയൊന്നെടുത്തുയർത്തിയിടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു പൂക്കുന്ന പടിവാതിൽ പഠനം ജ്വലിക്കുന്ന ദിവസങ്ങളിൽ ഇനി എന്തു വേണമെന്നോർത്തതില്ല ഇതു ദൈവഹിതമെന്ന് തിരിച്ചറിഞ്ഞു എൻ മാതൃനാടിനും മാതാപിതാക്കൾക്കും അഭിമാനമാകുവാനാഗ്രഹിച്ചു എല്ലാറ്റിനും മേലെ ദൈവവിളിയങ്ങേ അനുഗമിച്ചിടുന്നതാണെന്നറിഞ്ഞു തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു പരിശീലനത്തിൻ്റെ വർഷങ്ങളിൽ ഈ ദിനമായിരുന്നെൻ്റെ സ്വപ്നം ആയിരം തിരികളൻ മാനസത്തിൻ അൾത്താര തന്നിലായി തെളിഞ്ഞു നിന്നു ആളുകൾ അനവധി എൻ കരം സോദരങ്ങൾ വന്നാശേഷിച്ചു പ്രാർത്ഥന ചൊല്ലുമ്പോഴും പാട്ടുപാടുമ്പോഴും എന്നിരുമിഴികളും കവിഞ്ഞിരുന്നു എന്നിരുമിഴികളും കവിഞ്ഞിരുന്നു തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു ആ വെള്ളിക്കാസയും എടുത്തുയർത്തിയിടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു Oh,
തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. ആ വെള്ളിക്കാസയും എടുത്തുയർത്തിയിടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ, എന്നെനിക്കാവുമെന്നോർത്തിരുന്നു. ആ വെള്ളിക്കാസയും എടുത്തുയർത്തിയിടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ, എന്നെനിക്കാവുമെന്നോർത്തിരുന്നു. തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. പൂക്കുന്ന പടിവാതിൽ പഠനം ജ്വലിക്കുന്ന ദിവസങ്ങളിൽ ഇനി എന്തു വേണമെന്നോർത്തതില്ല, ഇതു ദൈവഹിതമെന്ന് തിരിച്ചറിഞ്ഞു. എൻ മാതൃനാടിനും മാതാപിതാക്കൾക്കും അഭിമാനമാകുവാനാഗ്രഹിച്ചു. എല്ലാറ്റിനും മേലെ ദൈവവിളി അങ്ങേ അനുഗമിച്ചിടുന്നതാണെന്നറിഞ്ഞു, അനുഗമിച്ചിടുന്നതാണെന്നറിഞ്ഞു. തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. പരിശീലനത്തിൻ്റെ വർഷങ്ങളിൽ ഈ ദിനമായിരുന്നെൻ്റെ സ്വപ്നം, ആയിരം തിരികളൻ മാനസത്തിൻ അൾത്താര തന്നിലായി തെളിഞ്ഞു നിന്നു. ആളുകൾ അനവധി എൻ കരം സോദരങ്ങൾ വന്നാശേഷിച്ചു. പ്രാർത്ഥന ചൊല്ലുമ്പോഴും പാട്ടുപാടുമ്പോഴും എന്നിരുമിഴികളും കവിഞ്ഞിരുന്നു, എന്നിരുമിഴികളും കവിഞ്ഞിരുന്നു. തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. ആ വെള്ളിക്കാസയും എടുത്തുയർത്തിയിടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ, എന്നെനിക്കാവുമെന്നോർത്തിരുന്നു. തിളങ്ങുന്ന കുർബാന കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. Case
respect, keep it chic. Nothing that we. Download Amazon Prime Music. Thank you.
പൗരോഹിത്യമേ കൊതിയോടെ ഞാൻ വരുന്നു പുണ്യ പൗരോഹിത്യമേ കൊതിയോടെ ഞാൻ വരുന്നു നിന്നുടെ ഭാഗ്യം തന്നൊരി ജന്മമോർത്ത നിന്നുടെ ആരാമവല്ലിയിൽ പൂക്കുവാൻ ഭാഗ്യം തന്നൊരി ജന്മമോർത്ത ഇനി തിരിയില്ല ഞാൻ നിന്നെ ഇനി തിരിയില്ല നിന്നോടു ചേർന്ന ഇനി തിരിയില്ല ഞാൻ നിന്നോടു ചേർന്ന ജന്മമോർത്ത നിന്നുടെ ആരാമം
ഇനി തിരിയില്ല ഞാൻ നിന്നെ, ഇനി തിരിയില്ല നിന്നോട് ചേർന്ന, ഇനി തിരിയില്ല ഞാൻ നിന്നെ, ഇനി തിരിയില്ല നിന്നോട്.